നമസ്കാരം. കേരള പോലീസ് നിയമത്തിൽ പുതുതായി ഉൾപ്പെടുത്തിയ 118A യഥാർത്ഥ ലക്ഷ്യമെന്താണ്? സാമൂഹ്യ മാധ്യമങ്ങളിലെ അപകീർത്തിയും അധിക്ഷേപവും അപമാനിക്കലും ഭീഷണിയും തടയാൻ മാത്രമാണോ, അതോ അഭിപ്രായ സ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവും ഇല്ലാതാക്കാനുള്ള നീക്കമാണോ? മാധ്യമ മാരണ നിയമമാണോ ഓർഡിനൻസായി ഇപ്പോൾ പുറത്തിറങ്ങിയത്? ഐ ടി ആക്ടിലെ 66A കരിനിയമമെന്ന് വാദിച്ച CPM സമാനമായ നിയമനിർമ്മാണം നടത്തുന്നത് എന്തിനാണ്? ഹൈക്കോടതിയിൽ അഭിഭാഷകനായ ശ്രീ മുഹമ്മദ് ഷാ, രാഷ്ട്രീയ നിരീക്ഷകൻ അധ്യാപകനുമായ ഡോക്ടർ ആസാദ്, KWJ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ KP റജി, CPMനെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ശ്രീ ജെയ്സി തോമസ് ആണ്. ശ്രീ മുഹമ്മദ് ഷാ, ഇപ്പോൾ പുതുതായി ഉൾപ്പെടുത്തിയ കേരള പോലീസ് ആക്ടിലെ 118A പറയുന്നു, ഒരാളെയോ ഒരു വിഭാഗം ആളുകളെയോ ഭീഷണിപ്പെടുത്തുന്നതിനോ അധിക്ഷേപിക്കുന്നതിനോ അപമാനിക്കുന്നതിനോ അപകീർത്തിപ്പെടുത്തുന്നതിനോ വേണ്ടി ഏതെങ്കിലും കാര്യമോ വിഷയമോ വ്യാജമെന്നറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള വിനിമയോപാധിയിലൂടെ നിർമ്മിക്കുകയോ പ്രകടിപ്പിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുകയും അത് അങ്ങനെയുള്ള ആളിൻ്റെയോ ഒരു വിഭാഗം ആളുകളുടെയോ അവർക്ക് താല്പര്യമുള്ള മറ്റേതെങ്കിലും ആളിൻ്റെയോ മനസ്സിനോ ഖ്യാതിക്കോ വസ്തുവിനോ ഹാനി ഉണ്ടാക്കാനിടയാവുകയും ചെയ്യുന്ന ഏതൊരാളെയും കുറ്റസ്ഥാപനത്തിന്മേൽ 3 വർഷം വരെയാകാവുന്ന തടവോ 10,000 രൂപ വരെയാകാവുന്ന പിഴയോ ഇവ രണ്ടും കൂടിയോ നൽകി ശിക്ഷിക്കേണ്ടതാണ്. ഇതെങ്ങനെയാണ് മാധ്യമ സ്വാതന്ത്ര്യം തടയുന്നതിനുള്ള കരിനിയമമാകുന്നത്, അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നതിനുള്ള നീക്കമാവുന്നത്? IT Act സുപ്രീംകോടതി റദ്ദാക്കിയ 66A അതോടൊപ്പം സുപ്രീംകോടതി റദ്ദാക്കിയ കേരള പോലീസ് ആക്ടിലെ 118D തുല്യമാവുന്നത്? പിന്നെ ഇതിന് 3 തലത്തിൽ വേണം നമ്മളിതിനെ കാണാൻ. ഒന്ന്, ഈ നിയമത്തിൻ്റെ വ്യാപ്തി, ഈ നിയമം നിലവിൽ ആ നിയമത്തിനെ ഇത്തരത്തിൽ കൊണ്ടുവരുമ്പോൾ അതിനകത്ത് എത്രത്തോളം മെറ്റിക്കുലസായിട്ട് പരിശോധിക്കേണ്ട ഒരു നിയമമാണ് എന്നതിനെക്കുറിച്ച് പരിഗണിക്കണം. 2, ഇത് കൊണ്ടുവന്ന രീതി, ഒരു ഓർഡിനൻസിൻ്റെ രൂപത്തിൽ കൊണ്ടുവന്നു. 3, ഇത് കൊണ്ടുവന്ന സമയം. ഇത് 3 ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യത്തിൽ. ആദ്യത്തെ കാര്യം, ഈ നിയമത്തിൻ്റെ വ്യാപ്തി. നമ്മൾ 2015 ശ്രേയാ സിംഗാളിൻ്റെ കേസിൽ ജസ്റ്റിസ് നരിമാനും ജസ്റ്റിസ് നിടമേശ്വരും സുപ്രീംകോർട്ട് പറഞ്ഞ ജഡ്ജ്മെൻ്റ് ഒരു ലാൻഡ് മാർക്ക് ജഡ്ജ്മെൻ്റാണ്. ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷനെ സംബന്ധിച്ചിട്ട് ഒരു ലാൻഡ് മാർക്ക് ജഡ്ജ്മെൻ്റാണത്. അതിൽ സെക്ഷൻ 66A IT Act സെക്ഷൻ 118D കേരള പോലീസ് ആക്ട് 2015 സെക്ഷൻ 118D സ്ക്രാപ്പ് ചെയ്തു. പറഞ്ഞത് ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ഇത് Article 19(2)ൻ്റെ ആ പ്രൊവിഷൻ കൊണ്ട് സേവ് ചെയ്യാവുന്നതല്ല. സേവ് അത് പറഞ്ഞാൽ Article 19(2)ൽ വേണമെങ്കിൽ ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ ഇമ്പോസ് ചെയ്യുന്നതിനൊരു നിയമം കൊണ്ടുവരാം. ആ നിയമത്തിൻ്റെ പർവ്യൂവിൽ വരുന്നതല്ല, അങ്ങനത്തെ റീസണബിൾ റെസ്ട്രിക്ഷൻ്റെ പർവ്യൂവിൽ വരുന്നതല്ല 66A എന്നും ഈ 118D എന്നും പറഞ്ഞു. ഈ ബാക്ക്ഗ്രൗണ്ടിലാണ് പുതിയ നിയമം ഉണ്ടാക്കുന്നത്. അവിടെയാണ് അതിൻ്റെ പ്രത്യേകത. അതായത് നമ്മളിപ്പോൾ ഈ ഭരണഘടനാ ശില്പികൾ ഭരണഘടന ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ എങ്ങനെ വേണമെന്ന്. അമേരിക്കയിൽ ഫ്രീഡം ഓഫ് പ്രസ് സെപ്പറേറ്റ് ഉണ്ട്, അത് വേണോ വേണ്ടയോ, സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ എങ്ങനെ വേണം എന്നൊക്കെ ചർച്ചയൊക്കെ നടത്തി അതി മെറ്റിക്കുലസ് ആയിട്ട് പറഞ്ഞ് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിലെ നമ്മുടെ പ്രതികരണശേഷി കൊടുക്കുന്ന സാധനമാണ് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ. അതാ ഉദാഹരണത്തിന് ഞാൻ പറയാം, നിലവിലെ സാഹചര്യത്തിൽ ഒരാളൊരു അഴിമതി കാണിച്ചു നിൽക്കുക, ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു MLA, അത് ഭരണകക്ഷി പ്രതിപക്ഷം ആരുമാകട്ടെ, അഴിമതി കാണിക്കുന്ന ഒരാൾക്കെതിരെ ഇദ്ദേഹം അഴിമതി കാണിച്ചു എന്ന ഒരു പരാതി വന്നു കഴിഞ്ഞാൽ പ്രിമാ ഫേസി ഒരു ക്രൈം ഇട്ടാൽ പോലും നമ്മൾ പറയുകയാണ് ഇദ്ദേഹം അഴിമതി കാണിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പുതിയ നിയമപ്രകാരം അദ്ദേഹം കൊടുക്കുന്ന പരാതിയിൽ അത് പറയാൻ പറ്റില്ല, കാരണം അദ്ദേഹത്തെ ഡിഫെയിം ചെയ്യുന്നതാണ്, ഡിറോഗേറ്റ് ചെയ്യുന്നതാണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ വാക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാകുകയാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ 2015 ജഡ്ജ്മെൻറ്റ് വായിച്ചാൽ പഴയ ജഡ്ജ്മെൻറ്റുകളും അമേരിക്കൻ ജഡ്ജ്മെൻറ്റും ഒക്കെ കോട്ട് ചെയ്തിട്ട് Article 19(1)യുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുത്തിട്ട് എഴുതിയൊരു ജഡ്ജ്മെൻറ്റാണ്. അപ്പം നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല, പ്രതികരിക്കാൻ പറ്റുന്നതിനെ തടയുന്നു എന്നാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇനി ഇത് കൊണ്ടുവന്ന രീതി ഓർഡിനൻസിൻ്റെ രൂപത്തിലാണ് കൊണ്ടുവന്നത്. ഒരു ഓർഡിനൻസ് കൊണ്ടുവരുന്നത് ഒരു നിയമസഭ കൂടാത്ത ഒരു സമയത്ത് അടിയന്തരമായി ഓർഡിനൻസിൻ്റെ രൂപത്തിൽ ഒരു നിയമം വന്നില്ലെങ്കിൽ നമ്മുടെ ഗവർണൻസിനെ തന്നെ അത് ബാധിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിയമസഭ ഇല്ലാത്ത സമയത്താണ് ഓർഡിനൻസ് ഇറക്കേണ്ടത്.
ഓർഡിനൻസ് ഇറക്കി കഴിഞ്ഞാൽ അതിന് ആറുമാസമാണ് പ്രാബല്യം, അതല്ലെങ്കിൽ നിയമസഭ ചേർന്ന അന്ന് മുതൽ 42 ദിവസം വരെ അതിന് ലൈഫ് ഉണ്ടാവുകയുള്ളൂ. ഇവിടെ നിയമസഭ കൂടുന്നതിന് മുമ്പായിട്ട് ഈ സമയത്ത് 5 വർഷം മുമ്പ് സ്ക്രാപ്പ് ചെയ്യപ്പെട്ട ഒരു കാര്യത്തിന് ഒരു പുതിയ നിയമത്തിൻ്റെ രൂപത്തിൽ നിയമസഭ കൂടാനുള്ള സമയമില്ല, ഇപ്പം തന്നെ ചെയ്തേ മതിയാവൂ എന്ന രൂപത്തിൽ ഓർഡിനൻസിൽ ഇറക്കി. അവിടുത്തെ പ്രശ്നം, ഓർഡിനൻസായി ഇറക്കുമ്പോൾ സുപ്രീം കോടതി സ്ക്രാപ്പ് ചെയ്ത ഒരു നിയമമാണ്. ഈ അനോയൻസ് എന്നുള്ള വാക്ക് സുപ്രീം കോടതി എടുത്ത് കളഞ്ഞതാണ്. ആ വാക്ക് ആ സുപ്രീം കോടതി സ്ക്രാപ്പ് ചെയ്ത ഒരു നിയമത്തിന് പകരം ഒരു നിയമം കൊണ്ടുവന്നു കൂടായിക്കൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ ആർട്ടിക്കിൾ 19(1)(a)യുടെ പർവ്യൂവിലെ എല്ലാ സാധനത്തിനെയും ഓവർകം ചെയ്യാവുന്ന ഒരു നിയമം കൊണ്ടുവരാം. അത് കൊണ്ടുവരുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒരു 2-3 ബ്യൂറോക്രാറ്റ്സ് കൂടി ഇരുന്നിട്ട് ആലോചിച്ചിട്ട് ഈ നിയമമാകാമെന്ന് കൊടുക്കാവുന്നതല്ല. നിയമനിർമ്മാണം എന്ന് പറയുന്നത് നിയമസഭയിൽ വെക്കുന്നതിന് ഒരു പർപ്പസുണ്ട്. നിയമസഭയിൽ വെക്കുന്നതിൻ്റെ പർപ്പസ്, നിയമസഭാ സാമാജികർ എന്ന് പറയുന്നത് ജനങ്ങളോട് മറുപടി പറയേണ്ട ആളുകളാണ്. അവരുടെ മുൻപിൽ വെച്ച് ഇതിൻ്റെ ശരി തെറ്റുകൾ നിയമസഭാ സാമാജികർ പറയും, ചർച്ച ചെയ്യുകയും ചെയ്തതിന് ശേഷം കൊണ്ടുവരേണ്ട ഒരു നിയമം. നിയമസഭയുടെ എന്താ പറഞ്ഞേ 2 കമ്മിറ്റികളിൽ അത് വെക്കേണ്ടതുണ്ട്. ആ 2 കമ്മിറ്റികളിൽ വെച്ച് പഠിച്ചു വേണം മുന്നോട്ട് പോകാൻ. നിയമജ്ഞരുമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് ചർച്ച ചെയ്ത്, കാരണം ഒരു സ്ക്രാപ്പ് ചെയ്തൊരു നിയമം ഉണ്ടാക്കണം. അതിന് പകരം ഒരു സുപ്രഭാതത്തിൽ ഇത് കൊണ്ടുവരികയാണ്. ഇതിനകത്ത് പറഞ്ഞ റീസൺ എന്താണെന്ന് അറിയും. ഇപ്പം എല്ലാവരും പറയുന്ന ഒരു റീസണാണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണെന്ന് തോന്നി. അത് ഈ നിയമത്തിൽ എവിടെയാണ് പറയുന്നത്? സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ള നിയമമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ ഇത് സ്ത്രീകളുടെ കുട്ടികളെ ആരെങ്കിലും തേജോദ് ചെയ്തെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന നിയമമല്ല. ഇവിടെ പ്രശ്നം എന്താ സംഭവിക്കുന്നത്? നിലവിൽ ഇതിൻ്റെ ഒരു സമയം നിങ്ങൾ നിർത്തുക. എപ്പോഴാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്? 2 തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്ന സമയം. ഈ 2 തെരഞ്ഞെടുപ്പുകളുടെ പ്രത്യേകത എന്താണ്? തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ജനാധിപത്യത്തിൽ ഒരാളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുത്ത ആൾ ശരിയായ രീതിയിൽ ഫംഗ്ഷൻ ചെയ്തില്ലെങ്കിൽ തിരിച്ചു വിളിക്കാൻ പറ്റുമോ എന്ന ചർച്ചകളൊക്കെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ചർച്ചയിൽ അവസാനം കൺക്ലൂഡ് ചെയ്തത് തെരഞ്ഞെടുക്കപ്പെട്ട ആൾ രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരുടെ ശരി തെറ്റുകൾ ജനങ്ങളിലേക്ക് പ്രസ് ഡിസമിനേറ്റ് ചെയ്ത് കൊടുത്താൽ ജനങ്ങൾക്കത് മനസ്സിലാക്കുകയും ഇയാളെ വീണ്ടും തിരഞ്ഞെടുക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കാം. ഇപ്പം നമ്മൾ നിൽക്കുന്ന 2 തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിലാണ് ഈ 6 മാസത്തിനകം വരാൻ പോകുന്ന 2 തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ നിയമം കൊണ്ടുവരികയും നമ്മളിതിനെതിരെ ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ നിൽക്കുന്ന MLA MP ആരുമാകട്ടെ, ആർക്കെതിരെയും നമ്മൾ പറയാൻ പോകുമ്പോൾ പറഞ്ഞാൽ നമ്മൾ അകത്തു പോകുമോ എന്ന് പേടിക്കുന്ന ഒരു സാഹചര്യം ഒരുക്കുക. ഈ നിയമം നിലനിൽക്കുമോ എന്നുള്ള കാര്യം വേറൊരു കാര്യം. അത് ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തടയുന്നതാണ്, മാധ്യമ സ്വാതന്ത്ര്യത്തെ തടയുന്നതാണ്, അത് കൊണ്ടുവന്ന രീതി തന്നെ. ഈ സമയത്ത് നമുക്ക് ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ എന്താ സപ്ലൈ ചെയ്യാൻ പറ്റുന്ന അവസരം, സാഹചര്യം ഇല്ലാതാക്കുന്നതിന് ഈ ഓർഡിനൻസ് കൊണ്ട് സാധിക്കുന്നു എന്നതാണ് ഈ സമയത്തിനുണ്ടായ അപകടം. നമുക്ക് ജനങ്ങൾ 4 കൊല്ലം കഴിഞ്ഞു, അല്ലെങ്കിൽ 4.5 കൊല്ലം കഴിഞ്ഞു, ജനങ്ങൾക്ക് ഇനി അറിയേണ്ടത് ഇവരെന്ത് ചെയ്തു എന്ത് ചെയ്തില്ല, ഇവർക്ക് നല്ല ആളാണോ മോശമാളാണോ, ഇവരെക്കുറിച്ച് എന്തൊക്കെയുണ്ട്, അത് പറയാനുള്ള സാഹചര്യം ഇല്ലാതാക്കുന്നത് ജനാധിപത്യത്തിൻ്റെ മേലുള്ള ഒരു കടന്നുകയറ്റമാണ്. അത് നിയമസഭയിൽ വെച്ചിട്ട് സബ്ജക്ട് കമ്മിറ്റിയും സെലക്ട് കമ്മിറ്റിയും ഒക്കെ കണ്ട് മുന്നോട്ട് പോയി എടുക്കേണ്ട ഒരു തീരുമാനം. വളരെ വളരെ എന്താ പറഞ്ഞ ഒരു ഭയങ്കര കാഷ്വലായിട്ട് വളരെ ഹേസ്റ്റി ആയിട്ട് എടുത്തു. അതാണ് നേരത്തെ ശ്രീ മുഹമ്മദ് ഷാ വ്യക്തമാക്കിയതും. ശ്രീ KP രജി, കേരള പത്രപ്രവർത്തക യൂണിയനാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതടക്കം ഇതുന്നയിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നിരവധി സ്ത്രീകൾ പരാതിപ്പെടുന്നുണ്ടായിരുന്നു. അവരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്നതും അപമാനിക്കുന്നതും തടയാനുള്ള ഒരു നടപടിയും പോലീസ് എടുക്കുന്നില്ല. നിലവിലുള്ള നിയമത്തിൻ്റെ അപര്യാപ്തതയാണെന്ന മറുപടി മാത്രമാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഒരു സ്ഥലം കയ്യേറി നിയമം കയ്യിലെടുത്ത് ചിലർ ചിലരെ ആക്രമിക്കുന്നതും നാം കണ്ടു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിന് തടയിടാൻ കേരള പോലീസ് ആക്ടിൽ 118A എന്ന ഒരു പുതിയ വകുപ്പ് ചേർക്കുന്നു എന്നതിനപ്പുറം ഇത് മാധ്യമ മാരണ നിയമമാവുന്നത് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ തുടക്കം മുതലേ ഇന്ന് നിയമം വിജ്ഞാപനം ചെയ്യപ്പെട്ടതിന് ശേഷവും ഔദ്യോഗികമായി വിശദീകരിക്കുന്നത് സൈബർ ഇടങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങളും വ്യാജപ്രചരണങ്ങൾക്കും തടയിടുന്നതിന് വേണ്ടിയാണ് എന്നാണ് വിശദീകരിക്കപ്പെടുന്നത്. പക്ഷേ നിയമത്തിലൊരിടത്തും അതില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും കൗതുകകരമായ അല്ലെങ്കിൽ ആശങ്കാജനകമായ വസ്തുത. ഏത് വിനിമയോപാധികളിലൂടെയുമുള്ള വാർത്താപ്രചരണം അപകീർത്തികരവും കുറ്റകരവുമാകുന്ന ഒരു വ്യവസ്ഥയാണ് ഇപ്പോൾ ഇന്ന് ഓർഡിനൻസിലൂടെ. അതുതന്നെയാണ് ഏറ്റവും അപകടകരമായ. ഈവൻ സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള അതിക്രമങ്ങൾ തടയാൻ എന്ന് പറയുമ്പോൾ ഏത് വിനിമയോപാധികൾ എന്ന ക്ലോസ് ചേർത്തിരിക്കുകയാണ്. ഏത് മാധ്യമങ്ങളിലൂടെയുള്ള സംഭവങ്ങളെയും
ഈ നിയമത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരികയാണ്. പരാതി പോലുമില്ലാതെ ഇവ പോലീസിന് കേസെടുക്കാനും ശിക്ഷിക്കാനുമുള്ള അധികാരവും അവകാശവും നൽകുന്ന ഒരു വ്യവസ്ഥയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുതന്നെയാണ് ഏറ്റവും അപകടകരമായ വശം. നമ്മളൊരു നിയമത്തിൽ അതിനൊക്കെ വ്യവസ്ഥകൾ കൊണ്ടുവന്ന് നിയമങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം ഔദ്യോഗികമായി അത് അങ്ങനെ ഉദ്ദേശമല്ല എന്ന് വിശദീകരിച്ചത് കൊണ്ട് കാര്യമില്ല. നാളെ ഒരു കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി വരുമ്പോൾ മുഖ്യമന്ത്രി എന്ത് ഈ വിഷയത്തിൽ വിശദീകരിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, നിയമത്തിൽ എന്ത് പറയുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്തരത്തരത്തിലുള്ള കുറ്റമറ്റ രീതിയിലുള്ള നിയമം കൊണ്ടുവരികയാണ് വേണ്ടത്. അല്ലാതെ നിയമത്തിലെല്ലാ ദുരുപയോഗ സാധ്യതകളും ചേർക്കുകയും അത് നിയമത്തിന് പിന്നീട് ഔദ്യോഗികമായി അത് അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല എന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല. അങ്ങനെയാണ് ഏത് വിനിമയോപാധികളിലൂടെയുമുള്ള ആ പ്രചരണത്തെ കുറ്റകരമാക്കുന്നതിലൂടെ തന്നെയാണ് ഇത് ഏത് മാധ്യമങ്ങളെയും നിയമത്തിൻ്റെ പിടിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു വ്യവസ്ഥ. അത് അതാണ് നമ്മൾ എതിർക്കുന്നത്. ജനാധിപത്യ വിരുദ്ധമായ മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ പറഞ്ഞപ്പോൾ തീർച്ചയായും അത് ഈ 66A സുപ്രീം കോടതി റദ്ദാക്കുന്ന ആ ഉത്തരവിലെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതാണ്. അന്ന് സർക്കാർ, ഇപ്പോഴത്തെ NDA സർക്കാർ തന്നെയാണ്, 2015 നരേന്ദ്രമോദിയുടെ സർക്കാർ ഭരിച്ചിരുന്നപ്പോഴാണ് ഈ കേസ് വരുന്നത്. ആ സർക്കാർ അന്ന് സുപ്രീം കോടതിയോട് പറഞ്ഞത് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെയാണ്, ഇന്ന് പിണറായി വിജയൻ ഇറക്കിയ വാർത്താക്കുറിപ്പ് പോലെയാണ്, ഇതിൻ്റെ ദുരുപയോഗം ഉണ്ടാവില്ല എന്നാണ്. അന്ന് കോടതി പറഞ്ഞത് സർക്കാരുകൾ വരും പോകും, പക്ഷേ 66A നിലനിൽക്കും. അതുകൊണ്ട് ഒരു സർക്കാർ കോടതിയിൽ നൽകുന്ന ഉറപ്പല്ല ഇവിടെ പരിഗണിക്കാനാവുക, ആ വകുപ്പ് തന്നെ ഇല്ലാതാക്കലാണെന്ന്. അപ്പോൾ ഈ 118A കേരള പോലീസ് നിയമത്തിൻ്റെ ഭാഗമാകുമ്പോൾ, ഓർഡിനൻസായി അത് പുറത്തിറക്കുമ്പോൾ, മുഖ്യമന്ത്രിയും ഭരണകർത്താക്കളും പോലീസ് മേധാവിയും ഒക്കെ ഇത് ദുരുപയോഗപ്പെടുത്തില്ല എന്ന് പറയുന്നത് മുഖവിലക്കെടുക്കാനാവില്ല, നിയമം അതിൻ്റെ വഴിക്ക് നീങ്ങുമ്പോൾ പ്രതിക്കൂട്ടിലാകുന്നത് മാധ്യമപ്രവർത്തകരാണെന്നാണോ ശ്രീ റിജു പറയുന്നത്? തീർച്ചയായും. കാരണം നിയമം നടപ്പാക്കുന്നത് ഈ ഇത്തരമുള്ള പ്രസ്താവനകളെ ആധാരമാക്കിയിട്ടല്ലോ, നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ. അപ്പോൾ ആ തരത്തിൽ കേസുകൾ വരുമ്പോൾ നാളെ അല്ലെങ്കിൽ ഭാവിയിൽ വരുന്നത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മാധ്യമപ്രവർത്തകർ പോലീസ് സ്റ്റേഷനുകളോ കോടതികളോ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യമായിരിക്കും. ഏത് വാർത്തയും അപകീർത്തികരമായെന്ന് വരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം നമുക്ക് അറിയാവുന്നതുപോലെ ഏത് എത്ര ഗുരുതരമായ കുറ്റ ആരോപണങ്ങളാണെങ്കിലും അതിന് ആരോപിതനാകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഈ വാർത്ത അപകീർത്തികരമാണ്. അപ്പോൾ അത് അയാൾക്ക് പോലും തോന്നിയില്ലെങ്കിൽ വേറൊരാൾക്ക് പോലും പരാതി കൊടുക്കാനും കേസെടുപ്പിക്കാനും അത് കേസെടുക്കാൻ പോലീസിന് അധികാരവും നൽകുന്ന വ്യവസ്ഥയാണ് ഈ നിയമത്തിലുള്ളതെന്നുള്ള അതിൻ്റെ ഒരു അപകടകരമായ വശം. ശ്രീ ജേക്സി തോമസ്, നമ്മുടെ മുന്നിൽ എങ്ങനെയാണ് IT Act 66A വകുപ്പ് ഇല്ലാതായത് എന്നതിൻ്റെ ഒരു പൂർണ്ണ ചിത്രമുണ്ട്. അന്ന് CPM എടുത്ത നിലപാടുകളുണ്ട്, പാർലമെൻറ്റിൽ CPM അംഗങ്ങൾ നടത്തിയ പ്രസംഗങ്ങളുണ്ട്. പക്ഷേ അന്ന് 66A ഇല്ലാതായ കേരള പോലീസ് ആക്ടിലെ 118D പകരമെന്നോണം ഈ രണ്ട് വകുപ്പുകളുടെയും എല്ലാ ഉള്ളടക്കവും ഉൾക്കൊള്ളുന്ന വിധം കേരള പോലീസ് 118A എന്ന പുതിയ വകുപ്പ് ഓർഡിനൻസിലൂടെ കൊണ്ടുവരുമ്പോൾ CPMന് വിശദീകരിക്കാനുള്ളത് എന്താണ്? അതെ, അതിന് തൊട്ട് മുമ്പ് ഇപ്പോൾ അഭിഭാഷകനായ സുഹൃത്ത് അദ്ദേഹം ഇന്നലെ മറ്റൊരു ചാനൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടാണ് പങ്കെടുത്തത്. അദ്ദേഹം ചില ആശങ്കകൾ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ആ ആശങ്കകൾക്കും അങ്ങയുടെ ചോദ്യത്തിൽ അങ്ങ് ചോദിച്ച ചോദ്യത്തിനുമുള്ള സുവ്യക്തമായ മറുപടി യഥാർത്ഥത്തിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പിൽ ഇതിനോടകം നമ്മുടെ പബ്ലിക് ഡൊമൈനിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പ് തന്നെ ആരംഭിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പുതിയ ഓർഡിനൻസിൻ്റെ പശ്ചാത്തലം, അതായത് സാമൂഹ്യ മാധ്യമത്തിൽ തന്നെ പ്രിസൈസായി മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്, സാമൂഹ്യ മാധ്യമത്തിൽ ചില വ്യക്തിഗത ചാനലുകളിൽ അസാധാരണമാംവിധം ചില കുടുംബങ്ങളെ തകർക്കാൻ പോകുന്ന രൂപത്തിലുള്ള പ്രചരണങ്ങളും കള്ളവാർത്തകളും അപകീർത്തികരമായ മാധ്യമ സൃഷ്ടികളും നടക്കുന്നു, ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ നിയമനിർമ്മാണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വാർത്താക്കുറിപ്പ് ആരംഭിക്കുന്നത് തന്നെ. അതോടൊപ്പം ഇതിൽ ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ 118A ഫ്രെയിം ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു പ്രസക്തമായ ഒരു ഭാഗമെന്ന് പറയുന്നത് നോയിങ് ഇറ്റ് ടു ബി ഫോൾസ് എന്ന് വെച്ചാൽ 100% തെറ്റാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടെ
ഒരു വാർത്ത പ്രചരിപ്പിക്കുമ്പോഴാണ്, അത് സാമൂഹ്യ മാധ്യമങ്ങളതാകട്ടെ വ്യക്തിഗത യൂട്യൂബ് ചാനലുകളാകട്ടെ, അത്തരം ഒരു വാർത്ത പ്രചരിപ്പിക്കുമ്പോഴാണ് ഈ നിയമത്തിൻ്റെ ആവശ്യകതയും പ്രസക്തിയും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ വാർത്താക്കുറിപ്പിൽ വളരെ പ്രസക്തമായ മറ്റൊരു ഭാഗം, മറ്റൊരാളുടെ കുടുംബം തകർക്കലാണ് എൻ്റെ സ്വാതന്ത്ര്യമെന്ന് കരുതുന്നവർക്ക് ഇത്തരമൊരു നിയമനിർമ്മാണത്തിൽ പ്രയാസമുണ്ടാകും. ആ ഒരു ഭാഗമാണ് ഈ നിയമത്തിൻ്റെ നട്ഷെല്ല് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പിന്നെ ഇതിൻ്റെ തുടർച്ചയിൽ ഇപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. ഇത് പോലീസ് ദുരുപയോഗിക്കാൻ സാധ്യതയുള്ളതിനെ സംബന്ധിച്ച്, അതായത് റോങ് എക്സിക്യൂഷനെ സംബന്ധിച്ചുള്ളതാണ് ന്യായമായി ചില ആശങ്കകൾ ഇവിടെ ഉയർന്നു വരാൻ സാധ്യതയുള്ളത്. അങ്ങ് തന്നെ IT ആക്ട് റദ്ദാക്കിയപ്പോൾ സംബന്ധിച്ചുള്ള സുപ്രീം കോടതിയുടെ ആദരണീയരായ ജസ്റ്റിസുമാരായ ചെലമേശ്വരും റോഹിൻടൺ നരിമാനും ഒക്കെ നടത്തിയ നിരീക്ഷണങ്ങളെക്കുറിച്ച് അങ്ങ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് ആ IT ആക്ട് ഒരു വേഗ ആക്ട് ആയിരുന്നത് തന്നെയാണ് CPM എന്ന നിലയിൽ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അഭിപ്രായം. പക്ഷേ അവിടെ പ്രശ്നം എന്തായിരുന്നു, അവിടെയും ഇതിൻ്റെ റോങ് എക്സിക്യൂഷനെ സംബന്ധിച്ചാണ് കോടതി ആശങ്ക ഉയർത്തിയത്. ഇവിടെ ഇത്തരത്തിൽ റോങ് എക്സിക്യൂഷൻ സംഭവിക്കാൻ സാധ്യതയുണ്ടോ, അതിനെ സംബന്ധിച്ച് ഇപ്പോൾ തന്നെ സംസ്ഥാന പോലീസിൻ്റെ വാർത്താക്കുറിപ്പ് ഇപ്പോൾ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ സംശയരഹിത മണ്ണം ചൂണ്ടിക്കാണുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ഓഫ് പ്രൊസീജിയർ ഉടനെ വെളിയിലിറക്കും. ഇത് ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ അട്രോസിറ്റി ആക്ട് നമുക്കറിവുള്ളതാണ്. ആ അട്രോസിറ്റി ആക്ടിൽ നിർണായകമായ ആ വകുപ്പ് ചുമത്തണമെങ്കിൽ ഇപ്പോഴത്തെ നിയമഭേദഗതികൾ പ്രകാരം DYSP വന്ന് നേരിട്ട് മൊഴിയെടുത്ത് ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അട്രോസിറ്റി ആക്ട് നിർണായകമാം വിധം ചുമത്താൻ വേണ്ടി കഴിയൂ. അതേപോലെ ഏത് ഉദ്യോഗസ്ഥനായിരിക്കണം ഈ വകുപ്പ് ചുമത്താൻ ശേഷിയുണ്ടാവുക, ആരുടെ ബോധ്യപ്രകാരം എത്ര നിർണായകവും ജാഗ്രതയോടും കൂടിയ തെളിവെടുപ്പിന് ശേഷമായിരിക്കാം ഈ നിയമം ചുമത്തേണ്ടത്, ഇതിനെയൊക്കെ സംബന്ധിച്ച് പോലീസ് തന്നെ SOP ഉടനെ പുറത്തിറക്കും എന്നതിനെ സംബന്ധിച്ച് സംസ്ഥാന പോലീസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. പിന്നെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിയമസഭ കൂടി മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, പോലീസ് മേധാവി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ശ്രീ ജയിക്ക് തന്നെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, 66A റദ്ദാക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞ കാര്യം, അതിലിതിന് കൃത്യമായ മറുപടിയുണ്ട്. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ടതല്ല നിയമം. കാരണം അവർ പറയുന്നുണ്ട്, വെൻ ജുഡീഷ്യലി ട്രെയിൻ മൈൻഡ്സ് ക്യാൻ റീച്ച് ഓൺ ഡിഫറെൻറ്റ് കൺക്ലൂഷൻസ് വൈൽ ഗോയിങ് ത്രൂ ദ സെയിം കണ്ടൻറ്റ്, ദെൻ ഹൗ ഈസ് ഇറ്റ് പോസിബിൾ ഫോർ ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി ആൻഡ് അതേഴ്സ് ടു ഡിസൈഡ് ആസ് ടു വാട്ട് ഈസ് ഒഫൻസീവ് ആൻഡ് വാട്ട് ഈസ് ഗ്രോസ്ലി ഒഫൻസീവ്. അതാണ് ചോദ്യം. ഏറ്റവും അവസാനം തീരുമാനമെടുക്കേണ്ട ജഡ്ജിമാർ പോലും പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് നിയമത്തിൽ വ്യക്തതയില്ലാത്ത ഒരു കാര്യത്തിൽ അതിന് എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി തീരുമാനമെടുക്കുന്നതെന്ന്, അത് അവരുടെ വിവേചന അധികാരമായി വിട്ടുകൊടുക്കുന്നത് എങ്ങനെയാണെന്ന്, അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പിണറായി വിജയൻ്റെ ബോധ്യത്തിനും ലോക്നാഥ് ബെഹ്റയുടെ ബോധ്യത്തിനും വിട്ടുകൊടുക്കാനാവുന്നതല്ല ഒരു പൗരൻ്റെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും. അങ്ങയുടെ ആ ചോദ്യത്തിനുള്ള മറുപടി സ്പഷ്ടമായി അദ്ദേഹത്തിൻ്റെ വാർത്താക്കുറിപ്പിലുണ്ട്. എന്താണ് പറയുന്നത്? മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ മറവിൽ പൗരസ്വാതന്ത്ര്യത്തെ ഹനിക്കാനോ പൗരസ്വാതന്ത്ര്യത്തിൻ്റെ മറവിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കാനോ പാടുള്ളതല്ല. അത് വ്യക്തമായൊരു കാഴ്ചപ്പാടാണ്, വ്യക്തമായൊരു നിലപാടാണ്. ആർക്കാണ് ഇത്തരത്തിൽ ആർക്കാണ് പ്രയാസമുണ്ടാവുക? ശ്രീ ജയിക്ക് അതൊന്ന് പറയാം, ഈ നിയമത്തിൽ അങ്ങനെ വേർതിരിച്ചു പറയുന്നത് എവിടെയാണ്? ഈ 118 എന്ന വകുപ്പിൽ പിണറായി വിജയനും ഇപ്പോൾ ശ്രീ ജയിക്ക് സി തോമസും പറയുന്ന കാര്യങ്ങൾ വേർതിരിച്ചു പറയുന്നത് എവിടെയാണ്? അല്ല, അങ്ങ് ചോദ്യം അവസാനിച്ചെങ്കിൽ ഞാൻ മറുപടി പറഞ്ഞ് ആരംഭിക്കാം. അങ്ങേക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അങ്ങ് ഇടക്ക് കയറി ഇടപെടണ്ട, അങ്ങയുടെ ചോദ്യത്തിൽ ഞാൻ ഇടക്ക് കയറി ഇടപെടുന്നില്ലല്ലോ. ആ അപ്പോ അങ്ങനെയാണ് ഒരു സംവാദം മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ഞാൻ കരുതുന്നു. അതിനുശേഷമാണ് ചോദ്യങ്ങൾ ഉണ്ടായത്. അല്ല, ഞാൻ ആ മര്യാദ തുടർന്നുമുണ്ടാകണം. അങ്ങ് ചോദ്യം ചോദിക്കുമ്പോൾ ഞാനും ഇടപെടുന്നില്ലല്ലോ. അത് നമ്മളൊരു മ്യൂച്വൽ റെസ്പെക്ട്, പരസ്പര ബഹുമാനം നമ്മൾ അങ്ങോട്ട് ചർച്ചയുടെ തുടർച്ചയിൽ ആദ്യം മധ്യാന്തം ഉണ്ടാകുന്നതാണ് മാന്യമായൊരു സംവാദത്തിന് നല്ലത്. ആ അപ്പോൾ ഞാനതിൻ്റെ മറുപടിയിലേക്ക് തന്നെയാണ് പറഞ്ഞത്. അതായത് ഈ പുതിയ ആക്ടിൻ്റെ നിർമ്മാണത്തിൻ്റെ ഏറ്റവും പ്രസക്തമായ ഒരു വാചകം എവിടെയാണ്? നോയിങ് ഇറ്റ് ടു ബി ഫോൾസ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ താൻ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ താൻ പറയുന്ന കാര്യം 100% വസ്തുതാവിരുദ്ധമാണ് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടെ ഒരാൾ പ്രചരിപ്പിക്കുമ്പോഴാണ് ഈ നിയമത്തിൻ്റെ ആവശ്യകതയും പ്രസക്തിയും ഉയർന്നു വരുന്നത്. നമ്മൾ എന്തിനാണ് അപകീർത്തികരമായ വാർത്തകൾ, അടിസ്ഥാനരഹിതമായ വാർത്തകൾ, അങ്ങേയറ്റം
തെറ്റായ ബോധ്യത്തിന്റെ ഭാഗമായി ഒരാളെ തകർക്കാൻ രാഷ്ട്രീയവും രാഷ്ട്രീയേതരവുമായോ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? അപ്പോൾ മാത്രമാണ് ഈ നിയമത്തിന്റെ പ്രസക്തി പറയുന്നത്. വായിച്ചു നോക്കൂ, ഇതേ കാര്യങ്ങളാണ് അറിഞ്ഞുകൊണ്ട് ഇതേ കാര്യമാണ് അവിടെ ഉള്ളത്. ആവട്ടെ, എനിക്കതിൽ വിയോജിപ്പില്ല. ഞാൻ ഇതിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ടല്ലോ സർക്കാർ അക്കാര്യത്തിൽ എത്രമാത്രം ജാഗ്രതയോടെ കൂടെയുള്ള ഇടപെടൽ സ്വീകരിക്കുമെന്നതിനെ സംബന്ധിച്ചാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. മറ്റുള്ളവരുടെ ജീവിതം തകർക്കൽ എന്റെ സ്വാതന്ത്ര്യമാണെന്ന് കരുതുന്നവർക്ക് ഇത്തരത്തിലൊരു നിയമം വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും, പ്രയാസമുണ്ടാകും. പക്ഷേ ആ അത്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവസാനിപ്പിക്കണം. ഇതിന്റെ പശ്ചാത്തലം എന്താണ്? വാർത്താക്കുറിപ്പിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ടല്ലോ, സാമൂഹ്യ മാധ്യമങ്ങൾ വഴി, വ്യക്തിഗത യൂട്യൂബ് ചാനലുകൾ വഴി എത്ര പേരുടെ അവസ്ഥ എനിക്ക് നിങ്ങൾക്കും അറിയാം. മുമ്പൊരു ഘട്ടത്തിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെ സൈബർ ബുള്ളിംഗ് ഉണ്ടായപ്പോൾ അങ്ങയുടേതുൾപ്പെടെയുള്ള മാധ്യമ സ്ഥാപനത്തിന്റെ സ്റ്റുഡിയോ ഫ്ലോറിലിരുന്ന് നമ്മളൊക്കെ ചർച്ച ചെയ്തതല്ലേ? അവസാനിപ്പിക്കേണ്ടതും നിരുപാധികം നിർത്തേണ്ടതുമായിട്ടുള്ള അത്തരം പ്രവണതകളെ സംബന്ധിച്ച് ചർച്ച ചെയ്തതല്ലേ? അത്തരം പ്രവണതകൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ കേസെടുക്കാൻ ശക്തമായ വകുപ്പില്ല എന്ന് പറഞ്ഞതാരാ? നമ്മൾ മാത്രമല്ലല്ലോ, ഹൈക്കോടതി നിർദ്ദേശിച്ചില്ല, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയോട്, പോലീസിന്റെ തലവനോട്. വ്യക്തിഗതമായ തെറ്റായ കുറ്റകൃത്യം നിർവചിക്കാത്തതിന്റെ പ്രശ്നമാണ്. ഇതാണ് 66A റദ്ദാക്കുമ്പോഴും കേരള പോലീസ് ആക്ടിന്റെ 118D റദ്ദാക്കുമ്പോഴും സുപ്രീം കോടതി പറഞ്ഞത്. ഇപ്പോൾ 118A ഉണ്ടായിരുന്ന പല കാര്യങ്ങളും 66A ഉണ്ടായിരുന്ന പല കാര്യങ്ങളും അതിൻ്റെ അതെന്താണ് അർത്ഥമാക്കുന്നതെന്ന് നിയമത്തിൽ കൃത്യമായി പറയാത്തതാണ് പ്രശ്നം. ഈ ത്രെട്ടനിങ്, അബ്യൂസീവ്, ഹ്യൂമിലിയേറ്റിങ്, ഇതൊക്കെ നിയമത്തിൽ എങ്ങനെയാണ് വ്യക്തമായി നിർവചിക്കേണ്ടത്? അത് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാവുന്നതല്ല. ഇപ്പോഴത്തെ ഈ നിയമ ഈ 118A തന്നെ പറയുന്നത് ഭീഷണി, അധിക്ഷേപം, അപമാനിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, ഇതൊക്കെ എങ്ങനെയാണ് ഒരാൾക്ക് ബാധകമാകുന്നതെന്നത് അയാളെ ആശ്രയിച്ചിരിക്കുന്നതാണ്. നിയമത്തിൽ അതിന് വ്യക്തമായ നിർവചനം വേണം. അങ്ങനെ നിർവചനമില്ലാത്ത ഒരു വകുപ്പാണിപ്പോൾ എഴുതി ചേർത്തിരിക്കുന്നത്. ആ നിർവചനമില്ലാത്തത് കൊണ്ടാണ് ഇത് ആർക്കെതിരെയും എങ്ങനെയും പ്രയോഗിക്കാം, അത് മാധ്യമങ്ങൾക്കെതിരെയും പ്രയോഗിക്കാം എന്ന് ആളുകൾ ആശങ്കപ്പെടുന്നത്. അതാണ് 66A 118D മുമ്പ് കാണിച്ചു തന്നത്. ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ ഓർഡിനൻസിലൂടെ പുറത്തിറക്കിയ 118A നമുക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ ഒരു ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല. അത് ക്ലാരിഫൈ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ അങ്ങനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് സ്റ്റേറ്റ് പോലീസ് ഉടനടി SOP ഇറക്കും എന്ന പ്രഖ്യാപനം ഉണ്ടായത് ഇതിന്റെ പശ്ചാത്തലത്തിലല്ലേ? അങ്ങ് അത് കേട്ടില്ലേ? അതായത് കേരളത്തിൽ പോലീസ് എങ്ങനെ ഈ നിയമത്തെ ഉപയോഗിക്കണം, ആർക്കാണ് അധികാരം, ഏത് വിധത്തിലാണ് ഈ വകുപ്പ് ചുമത്തപ്പെടാൻ വേണ്ടി പോകുന്നത്. പിന്നെ അങ്ങ് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. സംശയരഹിതമാമണ്ണം അദ്ദേഹത്തിന്റെ വാർത്താക്കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടില്ലേ? നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, പൊതുമാധ്യമങ്ങൾ ഭരണഘടനാപരമായ പരിധിക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നതായിട്ടാണ് പൊതുവിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. മുഖ്യധാരാ മാധ്യമങ്ങളെ സംബന്ധിച്ചുള്ളതല്ല അദ്ദേഹത്തിന്റെ നമ്മുടെ ഈ നിയമത്തിന്റെ നിർവചനം. ഇത് ആ പ്രസ് നോട്ടിന്റെ ഫസ്റ്റിൽ ആദ്യഘട്ടത്തിൽ തന്നെ പറയുന്നു, ഇത് സാമൂഹ്യ മാധ്യമങ്ങളും വ്യക്തിഗത യൂട്യൂബ് ചാനലുകളും നടത്തുന്ന സമീപകാലികളിൽ നടത്തുന്ന അശ്ലീലമായ എനിക്കെതിരെ കേസെടുത്താൽ പിണറായി വിജയന്റെ വാർത്താക്കുറിപ്പുണ്ടല്ലോ കാണിക്കാൻ കഴിയുമോ? കേരള പോലീസ് ചീഫിന്റെ വാർത്താക്കുറിപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് കാണിക്കാൻ കഴിയുമോ? അല്ല, അവിടെ കോടതി പരിഗണിക്കുന്നത് നിയമമാണ്. അങ്ങേക്ക് ആ കോടതിയിലേക്ക് ആ കേസ് എത്തുമ്പോൾ ആ കേസ് എടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ പരിഗണിക്കുന്നത് ഈ നിയമമാണ്. ആ നിയമം അവ്യക്തവും ഏത് രീതിയിലും ആർക്കെതിരെ ഉപയോഗിക്കാവുന്നതുമായി മാറുമ്പോൾ പിണറായി വിജയന്റെ വാർത്താക്കുറിപ്പിന് ഒരു പ്രസക്തിയുമില്ല. അതാണ് ഞാൻ 66A റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി അന്ന് മോദി സർക്കാർ, ആദ്യത്തെ മോദി സർക്കാർ കൊടുത്ത ഉറപ്പിനെ കുറിച്ച് പറഞ്ഞ ഭാഗം വായിച്ചത്. അങ്ങേക്ക് പ്രസക്തമല്ലായിരിക്കാം, അത് അങ്ങയുടെ വ്യക്തിപരമായ കാര്യം. എനിക്ക് അക്കാര്യത്തിൽ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടില്ല. പിണറായി വിജയൻ അങ്ങേക്ക് യോജിപ്പുണ്ടായാലും വിയോജിപ്പുണ്ടായാലും അല്ല, ശ്രീ ജയിക്കിനെതിരെ കേസെടുത്താലും അങ്ങനെയാണ്. ഇല്ല, അങ്ങ് പറഞ്ഞ അവസാനിപ്പിക്കുക, എന്നിട്ട് ഞാൻ മറുപടി പറയാം. എന്നാ പിന്നെ ഇതുകൂടി പറയാം. അതിനകത്ത് പറയുന്നത് The bench rejected the assurance given by the NDA government during the hearing that certain procedures may be laid down to ensure that the law in question is not abused. The government
had also said that it will not misuse the provision. Governments come and go, but Section 66A will remain forever. അതാണെന്ന് സുപ്രീം കോടതി പറഞ്ഞത്. ഇതുപോലെ ഇന്ന് പിണറായി വിജയനും ലോക്നാഥ് ബെഹ്റയും പറഞ്ഞതുപോലെ അന്ന് എൻ ഡി എ സർക്കാർ, ഒന്നാമത്തെ എൻ ഡി എ സർക്കാർ 2015 സുപ്രീം കോടതിയിൽ 66A കാര്യത്തിൽ പറഞ്ഞു, സർക്കാരുകൾ വരും പോകും, 66A നിലനിൽക്കും. അതാണ് ഇവിടെയും. പിണറായി വിജയൻ്റെ സർക്കാരാണെങ്കിലോ മറ്റേതെങ്കിലും സർക്കാരാണെങ്കിലോ സർക്കാരുകൾ വരും പോകും, പക്ഷേ 118 അവിടെ ഉണ്ടാവും. അങ്ങേക്ക് RSS നേതൃത്വം നൽകുന്ന NDA ഗവൺമെന്റിനെയും CPM നേതൃത്വം നൽകുന്ന പിണറായി ഗവൺമെന്റിനെയും ഒരേ തുലാസിൽ കാണുന്നത് അത് അങ്ങയുടെ കാഴ്ചയുടെ കുഴപ്പം കൊണ്ടാണെന്നുള്ള ശക്തമായ വിയോജിപ്പാണ് എനിക്കുള്ളത്. അങ്ങേക്ക് ആ കാഴ്ച തുടരാം, അക്കാര്യത്തിൽ അത് അങ്ങയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഞാൻ ചൂണ്ടിക്കാട്ടുന്നത് ഇവിടെയാണ്, ഇവിടെ നമ്മുടെ മുമ്പിൽ സമീപകാലത്ത് എത്ര അനുഭവങ്ങളുണ്ടായി, സ്ത്രീകളെ സംബന്ധിച്ച്, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരെ സംബന്ധിച്ച്, അതേപോലെ മാന്യമായി പൊതുപ്രവർത്തനം നടത്തി നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ച്, മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ച് അശ്ലീലവും അപകീർത്തികരവും അടിസ്ഥാനരഹിതവുമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെ ജീവിതം തകർക്കാൻ പോകുന്ന വാർത്തയും വാർത്താ പ്രചാരണങ്ങളും ഉണ്ടായില്ലേ, അതൊക്കെ ശരിയാണ് എന്ന അഭിപ്രായം അങ്ങേക്കുണ്ടോ? അങ്ങയുടെ സഹപ്രവർത്തകരായ മാധ്യമ പ്രവർത്തകർക്കെതിരെ ഈ കേരളത്തിൽ സൈബർ ബുള്ളിംഗ് ഉണ്ടായിട്ടില്ലേ? അങ്ങയുടെ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ സൈബർ ബുള്ളിംഗ് ഉണ്ടായിട്ടില്ലേ? അതിനെതിരെ ശക്തമായ ഒരു നിയമം ഈ കേരളത്തിൽ അനിവാര്യമാണ് എന്ന് തോന്നൽ അങ്ങേക്കില്ലേ? അതോ അത്തരം സൈബർ ബുള്ളിംഗ് ഒക്കെ ശരിയാണ് എന്ന നിലപാട് അങ്ങേക്കുണ്ടോ? അങ്ങ് അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുക. അങ്ങയുടെ സ്ഥാപനത്തിലെ മാധ്യമ പ്രവർത്തകരും ഞാനും ഒക്കെ ഉൾപ്പെടുന്ന ഈ കേരളീയ സമൂഹത്തിൽ ഒരു മനുഷ്യന്റെയും ജീവിതം അടിസ്ഥാനരഹിതവും അപകീർത്തികരവും അശ്ലീലവുമായ വാർത്തകളാൽ കുപ്രചരണങ്ങളാൽ തകർക്കപ്പെടാൻ പാടില്ല. ആ ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നിയമനിർമ്മാണത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ അതിന്റെ എക്സിക്യൂഷൻ അങ്ങുൾപ്പെടെയുള്ള ആളുകൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന് തുറന്ന സമീപനമാണ് കേരളത്തിലെ സർക്കാർ പ്രകടമാക്കുന്നത്. എന്താ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ വന്ന പ്രതികരണം എന്താണ്? ഈ കാര്യത്തിൽ എല്ലാ അഭിപ്രായങ്ങളും കേൾക്കും, കൂട്ടിച്ചേർക്കലുകളും തിരുത്തലുകളും വരുത്തേണ്ടതുണ്ടോ? അവിടെ ദാ നിയമസഭ എന്ന് പറയുന്ന പരമോന്നത സഭയിലേക്ക് ഈ ബില്ല് വെൽക്കപ്പെടും. അവിടെ കൂട്ടിച്ചേർക്കലുകളും തിരുത്തലുകളും ആവശ്യമുണ്ടെങ്കിൽ അതും സംഭവിക്കും. പക്ഷേ ഇത്തരം കുപ്രചരണങ്ങൾക്കെതിരെ ഹൈക്കോടതിയെ കോട്ട് ചെയ്തുകൊണ്ട് പറയട്ടെ, ഇത്തരം കുപ്രചരണങ്ങൾക്കും അശ്ലീല പരാമർശങ്ങൾക്കും അപകീർത്തികരമായ വാർത്തകൾക്കുമെതിരെ ശക്തമായ നിയമം നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ആസാദ്, 66A കാര്യത്തിൽ CPM എടുത്ത നിലപാടറിയാം, 118D കാര്യത്തിൽ സുപ്രീം കോടതി എടുത്ത നിലപാടും അതിന് CPM നൽകിയ പിന്തുണയും അറിയാം. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിന് 118 ഓർഡിനൻസായി ഇറക്കുകയും ശ്രീ ജയ്ക്കിരെ പോലുള്ള നേതാക്കൾക്ക് മുഖ്യമന്ത്രിയെ ഉദ്ധരിച്ചതിനെ ന്യായീകരിക്കുകയും ചെയ്യാൻ കഴിയുന്നത്? ബിനു, വളരെ പ്രയാസകരമായൊരു അനുഭവമാണ് ഇന്നത്തേത്. അത് കേരളത്തിൽ നമ്മെ മാത്രമല്ല, ഡൽഹിയെപ്പോലും ഞെട്ടിച്ചിട്ടുണ്ട് ഈ ഒരു ഓർഡിനൻസ്. ഡൽഹിയിൽ നിന്ന് വളരെ അസ്വസ്ഥമായ പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഏറ്റവും മോശമായ അനുഭവം നമ്മുടെ ഭരണകൂടത്തിൽ നിന്ന്, നമ്മുടെ ആഭ്യന്തര വകുപ്പുകളിൽ നിന്ന് നേരിട്ട് അനുഭവിക്കുന്ന ആളുകളുള്ള പ്രദേശമാണ് ഡൽഹിയൊക്കെ. ഇപ്പോൾ മോഡി ഗവൺമെൻറ്റിൻ്റെ നേരെ മൂക്കിന് കീഴിലാണ്. അവിടെ പോലും ഇത്തരത്തിലുള്ളൊരു നിയമം അല്ല ഉള്ളത്. അവർക്ക് വേണ്ടി വന്നപ്പോൾ ഭീമകുറുഗോവ് പോലെയുള്ള പ്രശ്നത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ, ഇപ്പോൾ സുധാപരദാജിനെയോ ഷോമാസെനിനെയോ പിന്നെ ഹണിബാബുവിനെയോ ഒക്കെ എല്ലാവരും കൊണ്ടുപോകാൻ അവർ സ്വീകരിക്കുന്ന ഒരു വഴി UAP ചുമത്തുക എന്നുള്ളതാണ്. പിന്നെ മതവൈരം പ്രചരിപ്പിക്കുന്ന പോലെയുള്ള വകുപ്പുകൾ ഇന്ത്യൻ പീനൽ കോഡെന്ന് ചേർക്കുകയാണ് ചെയ്യുന്നത്. മറിച്ച് 66A റദ്ദായതോടുകൂടി, സുപ്രീം കോടതി റദ്ദാക്കിയതോടുകൂടി, അത്തരത്തിൽ പിടിക്കാവുന്ന ആളുകളെ വേട്ടയാടാവുന്ന ഒരു നിയമം സത്യത്തിലില്ല. ആ നിയമത്തിൻ്റെ കുറവ് പിറകിലൂടെ, പിൻവാതിലിലൂടെ ചെയ്തു കൊടുക്കുന്നൊരവസ്ഥയാണ് കേരളത്തിൽ നിന്നുണ്ടാവുന്നത്. ഇവിടെയാണ് പ്രശ്നം. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് ഒരുപക്ഷെ സമയമെടുത്ത് ആലോചിച്ച് വേണ്ട കമ്മിറ്റികളിലൊക്കെ ചർച്ച ചെയ്ത്, നിയമസഭ ചർച്ച ചെയ്ത് ഒരു നിയമം ഉണ്ടാക്കുന്നതുകൊണ്ട് തടസ്സമൊന്നുമില്ല. ഇപ്പോൾ ജയ്ക്ക് പറഞ്ഞ പോലെ ചില നിയമങ്ങൾ ആവശ്യമുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ കടന്നാക്രമണങ്ങളും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആവശ്യമുണ്ട്. ആ ആവശ്യമായ നിയമം വേണ്ട ചർച്ചകളോടെയാണ് നടത്തേണ്ടത്, കൊണ്ടുവരേണ്ടത്. ഇത് ധൃതി പിടിച്ച് എന്തിനാണ് ഇത്തരത്തിൽ ഒരുപക്ഷെ കേന്ദ്രത്തിലെ BJP ഗവൺമെൻറ്റിനോട് മത്സരിച്ച് നടത്തുന്ന ഒരു സംഗതിയായി മാറുകയാണല്ലോ ഇപ്പോൾ ഇത് ചെയ്യുന്നത്, അത്തരത്തിലുള്ള ഓർഡിനൻസ് ഉണ്ടാവുന്നത്? ഇത് ഏതെങ്കിലും തരത്തിലുള്ള സ്ത്രീകളെ ആക്രമിക്കുന്നതിനെതിരെയോ അവർക്കെതിരെ പ്രചരണം നടത്തുന്നതിനെതിരെയോ ഉള്ളത് മാത്രമാണോ? ഇത് ആർക്കെതിരെയും ആരെപ്പറ്റി പറയുന്നതിനും ബാധകമാവുന്നതാണ്. ആർക്കാരെപ്പറ്റിയും ഇത് ചൂണ്ടിക്കാണിക്കാം. പോലീസുകാർക്ക് നേരിട്ട് വേണമെങ്കിൽ കേസെടുക്കാം. അത്തരത്തിൽ
തുറന്ന ഒന്ന്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വിശദീകരണമുണ്ട്. മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തെ പറ്റി അല്ലല്ലോ നമ്മുടെ പ്രശ്നം. മുഖ്യമന്ത്രിയുടെയോ ഡി ജി പിയുടെയോ വിശദീകരണത്തെ പറ്റിയല്ല നമ്മുടെ ചർച്ച. സത്യത്തിൽ നിയമത്തിന് മുന്നിൽ വരുന്നത് വിനു പറഞ്ഞ പോലെ, കോടതിയിൽ വരുന്നത് നിയമം മാത്രമാണ്. ആ നിയമം ജയിക്കിനെ ആയാലും എന്നെ ആയാലും വിനുവിനെ ആയാലും അത് വെറുതെ വിടില്ല. ഈ ഒരു വ്യക്തത വരുത്തിക്കോട്ടെ ഉന്നയിക്കാം. ഡോക്ടർ ആസാദ്, ഈ ഇവിടുത്തെ നിയമത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞ ഒരു സംഭവത്തിലാണ് ജയിക്ക് ഊന്നിയത്. കാരണം അയാളുടെ, അതായത് ഡിഫേമിങ് എ പേഴ്സൺ ഓർ ക്ലാസ് ഓഫ് പേഴ്സൺസ് knowing it to be false and that causes injury to the mind. ഈ സുപ്രീം കോടതി 2015 മാർച്ച് മാസം 24-ാം തീയതി റദ്ദാക്കിയ 66A പറയുന്നത് any information which he knows to be false but for the purpose of causing annoyance. ഇതേ കാര്യമാണ് 66A പറഞ്ഞ അതേ കാര്യം ആണ് ഇവിടെയും ആവർത്തിക്കുന്നത്. എന്നിട്ടാണ് ഇവിടെ ശ്രീ ജയിക്കരെ പോലെയുള്ള യുവ നേതാക്കൾ വന്നിട്ട് കേരള സർക്കാരിൻ്റെ 118A എന്താണ് അത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, വ്യാജമെന്ന് അറിഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. അല്ല വിനു, ഇത് വ്യാജമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ന് ഏത് കാര്യത്തിനും സ്ഥാപിക്കാമല്ലോ. ഇപ്പോൾ വേണ്ടത്തെളിവ്, ഇപ്പോൾ ഒരു മന്ത്രി ഇപ്പോൾ ഏതെങ്കിലും ഒരു കേസ് നമ്മളെടുത്ത് പറയുമ്പോൾ, നേരത്തെ മുഹമ്മദ് ഷാഹ് പറഞ്ഞു, അതിൻ്റെ തെളിവുകൾ മുഴുവൻ കൊണ്ടുവന്ന് ഓരോ തെരുവ് യോഗങ്ങളിലും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അവർക്ക് ചിലത് പറയാനേ കഴിയൂ. അത്തരം കാര്യങ്ങൾ പോലും അവസാനിപ്പിക്കുന്ന ഒന്നാണ്. ഇതിപ്പോഴല്ല, 88 രാജീവ് ഗാന്ധി സർക്കാർ കൊണ്ടുവന്ന പിന്നെ ഡിഫമേഷൻ ബില്ലുണ്ട്. ആ ബില്ല് ലോക്സഭ പാസ്സാക്കിയതായിരുന്നു. ലോക്സഭ ചർച്ച ചെയ്ത് പാസ്സാക്കിയ ബില്ല് എങ്ങനെയാണ് പിൻവലിക്കേണ്ടി വന്നത്? ആ ബില്ല് പിൻവലിക്കാൻ ഇടയായൊരു സാഹചര്യമുണ്ട്. ആ ഇതേ സമാനമായ വിഷയമായിരുന്നു. ഇങ്ങനെ പിന്നെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് എതിരെ, വ്യക്തികൾക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല. അന്നും സമാനമായ സാഹചര്യം എന്താ, ബോഫോഴ്സ് കേസുമായി ബന്ധപ്പെട്ട് രാജീവ് ഗാന്ധിക്കെതിരെ ഉയർന്നിരുന്ന വലിയ പ്രചരണങ്ങളുണ്ട്. ആ പ്രചരണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കണ്ടെത്തിയൊരു ഉപാധിയായിരുന്നു ആ ഡിഫമേഷൻ ബില്ല്. ആ ബില്ലിനെതിരെ കോൺഗ്രസ്സുകാർക്ക് പോലും രംഗത്ത് വരേണ്ടി വന്നു. അപ്പോൾ 88 നമുക്ക് നമ്മുടെ ഒരു അനുഭവമുണ്ട്. തുടർച്ചയായിട്ട് ഇത്തരത്തിൽ, ഇപ്പോൾ കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാർ തന്നെ ഈയിടെ ഒരു പിന്നെ ഓർഡിനൻസ് ഒന്നും ആയില്ലെങ്കിൽ ഒരു നോട്ട് പുറപ്പെടുവിച്ചിരുന്നു എന്ത് ചെയ്യണം എന്നുള്ളത്. അതുപോലും പിൻവലിക്കേണ്ട ഒരു അവസ്ഥ നടപ്പാക്കാൻ കഴിഞ്ഞില്ല. കാരണം സുപ്രീം കോടതിയിൽ നേരത്തെ പറഞ്ഞ 66 ബില്ല് റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതിൻ്റെ സാന്ദ്രത, അതിൻ്റെ സൂക്ഷ്മതയും ശക്തിയും ചെറുതൊന്നുമല്ല. അത് മനസ്സിലാക്കാൻ വൈകിപ്പോകുന്നു പിണറായി സർക്കാർ എന്നുള്ളവർത്ത പ്രശ്നം. ഈ ബില്ലും പിണറായി സർക്കാരിന് പിൻവലിക്കേണ്ടി വരും. ഈ ഓർഡിനൻസ് ബില്ലല്ല, ഈ ഓർഡിനൻസ് പിണറായി സർക്കാരിന് പിൻവലിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന രീതിയിൽ അതിൻ്റെ നേതൃത്വത്തിൽ യെച്ചൂരിക്കൊന്നും പിടിച്ച് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ പി ബിക്ക് നിൽക്കാൻ കഴിയില്ല. കാരണം ഇവിടുത്തെ നിസ്സാര പ്രശ്നമായിരിക്കും ജയിക്ക് പറഞ്ഞ പോലെ. പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ ഈ ബില്ലുണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ, ഈ ബില്ലിൻ്റെ ഈ ഓർഡിനൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവാവുന്ന വരാവുന്ന തുടർ നിയമങ്ങൾ, മറ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ കൊണ്ടുവരാവുന്ന, കേന്ദ്രം കൊണ്ടുവരാവുന്ന പിന്നെ പുതിയ ബില്ലുകൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ വരാവുന്ന വേട്ടയാടലുകൾ, ഇപ്പോൾ നമുക്കറിയാലോ ഇന്ത്യയിൽ ആകമാനം എല്ലാവരും അഭിപ്രായം പറഞ്ഞതിന്, ഫേസ്ബുക്കിൽ അഭിപ്രായം പ്രകടിപ്പിച്ചതിനൊക്കെയാണ് ഈ ബുദ്ധിജീവികളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്, യു എ പി എ പ്രകാരം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കപിൽ മിശ്രയെ പോലെയുള്ള ബി ജെ പിക്കാർക്ക് ബാധകമല്ലാത്ത നിയമം ഹണിബാബുവിനും ഷോമാ സെന്നും വരവര റാവുവിനും സുധാ ഭരദ്വാജിനും ഒക്കെ ബാധകമാവുന്നതാണ് നമ്മൾ കണ്ടത്. നിസ്സാരമായുള്ള കാര്യം. ഇപ്പോൾ കബീർ കലാമഞ്ച് പോലെയുള്ള സാംസ്കാരിക സംഘടനകളെ അകത്തിട്ടിരിക്കുന്ന എന്തിനാണ്? അതിൻ്റെ പ്രവർത്തകരെ, സുധീർ ധൗളയെ പോലെയുള്ളവരെ അകത്തിട്ടത് എന്തിനാണ്? ഇതൊക്കെ അകത്തിട്ടുള്ളത് അഭിപ്രായം പറയുന്നതിന്, കലാപ്രകടനം നടത്തിയതിനാണ്. സോ പിന്നെ ആ വ്യത്യസ്തമായൊരു അഭിപ്രായം, ആശയം പങ്കുവെക്കുന്നവരെ മുഴുവൻ കൊണ്ടുപോകാൻ ബദ്ധശ്രദ്ധമായി നിൽക്കുന്ന ഭരണകൂടങ്ങൾ, അക്രമകാരികളായ ഭരണകൂടങ്ങൾ, ആ ഭരണകൂടങ്ങളെ ധൈര്യപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന ഒരു നീക്കം ഒരു ഇടതുപക്ഷ ഭാവത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത്തരത്തിലുള്ളൊരു ജാഗ്രത ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ മുഖ്യമന്ത്രിയായ സ്റ്റേറ്റിൽ ഉണ്ടായില്ല എന്നത് ദുഃഖകരമാണ്, അപലപനീയമാണ്, ലജ്ജാകരമാണ്. ആ ഒരു പിണറായി വിജയൻ 2014 സ്വാതന്ത്ര്യദിനത്തിൽ ഫേസ്ബുക്കിൽ എഴുതിയത് കൂടി വായിക്കാം, ഭരണഘടന വെറുതെയല്ല, പൗരസ്വാതന്ത്ര്യം അടിയറ വയ്ക്കില്ല, പൗരൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം പ്രധാനമാണ്, സാമൂഹ്യ മാധ്യമം നൽകുന്ന സാധ്യതകൾ വാരിക്കോരി ഉപയോഗപ്പെടുത്തി ഭരണത്തിലെത്തിയ സർക്കാരാണ് നരേന്ദ്രമോദിയുടേത്. ഭരണം കൈയാളിക്കഴിയുമ്പോൾ ഇത്തരക്കാർ അതേ മാധ്യമത്തിന് മൂക്കുകയറിടുന്നത് ഇതാദ്യമല്ല. ഭരണഘടനയുടെ 19A സ്വാഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാ പൗരന്മാർക്കും നൽകുന്നുണ്ട്. ഈ ഭരണഘടനയെ സാക്ഷിയാക്കി ഭരണത്തിലേറുന്നവർക്ക് ഭരണഘടനാദത്തമായ പൗരസ്വാതന്ത്ര്യം പരിരക്ഷിക്കാനുള്ള ചുമതലയുമുണ്ട്. അതല്ല ഇന്ന് നടക്കുന്നത്. ജനവിരുദ്ധമായ നിയമസംഹിതകൾ കൊണ്ട് തച്ച് തകർക്കാവുന്നതല്ല
പൗരസ്വാതന്ത്ര്യമെന്ന് പ്രഖ്യാപിക്കാൻ നവമാധ്യമത്തിൽ ഇടപെടുന്ന എല്ലാവരും മുന്നോട്ട് വരേണ്ടതുണ്ട്. പിണറായി വിജയൻ്റെ മുന്നിലേക്ക് ഇന്നത്തെ വാർത്താക്കുറിപ്പിൻ്റെ അനുബന്ധമായി ഈ 2015 സ്വാതന്ത്ര്യദിന സന്ദേശം ഞാൻ കൂട്ടിച്ചേർക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു. ശ്രീ മുഹമ്മദ് ഷാ, കേരള പോലീസ് ആക്ടിൻ്റെ 118D റദ്ദാക്കാൻ കോടതിയെ സമീപിച്ച അഭിഭാഷകൻ ഇപ്പോൾ പറയുന്നുണ്ട് ഈ 118A അദ്ദേഹം കോടതിയിൽ പോകുമെന്ന്. ഐ ആക്ടിലെ 66A കേരള പോലീസ് ആക്ടിലെ 118D ഒക്കെ സുപ്രീം കോടതി റദ്ദാക്കിയെങ്കിൽ അതേ ഉള്ളടക്കമുള്ള ഈ കരി നിയമം 118 റദ്ദാക്കപ്പെടാൻ എല്ലാ സാധ്യതയുമുണ്ടോ? പിന്നെ ഇത് പിന്നെ നമ്മുടെ ആർട്ടിക്കിൾ 19(1)(a) വയലേറ്റ് ചെയ്തുകൊണ്ട് ഒന്നും പാടില്ല ഇവിടെ. പക്ഷേ ആർട്ടിക്കിൾ 19(2)ൽ 8 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ 8 കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിയമമുണ്ടാക്കാം. ഇവിടെ അതിനകത്ത് ഡിഫമേഷൻ എന്നൊരു വാക്കുണ്ട്. 8-ൽ 1 ഡിഫമേഷനാണ്. യൂണിറ്റി രാജ്യത്തിൻ്റെ സോവറിനിറ്റിയൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പറയുന്നുണ്ട് ഈ ഡിഫമേഷൻ എന്നുള്ള വാക്കുണ്ട്. ആ ഡിഫമേഷൻ എന്നുള്ള വാക്ക് ഇതിനകത്തോട്ട് എഴുതി ചേർത്തിരിക്കാം. ആ ഡിഫമേഷൻ എന്നുള്ള വാക്ക് എഴുതി ചേർത്തിട്ട് ഇതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാമെന്നാണ് ഇവർ കരുതുന്നത്. അതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ ഇതൊരു ബ്യൂറോക്രാറ്റ് മാത്രം ഇരുന്ന് എഴുതിയതുകൊണ്ടുണ്ടായ ഒരു കുഴപ്പമാണ്. അതുകൊണ്ട് എസ്കേപ്പ് ചെയ്യാൻ സാധിക്കില്ല. സെക്ഷൻ 499 IPC ഓൾറെഡി ഉണ്ട്. അതിന് 10 എക്സെപ്ഷൻസ് ഉണ്ട്. ആ എക്സെപ്ഷൻസ് എല്ലാം കവർ ചെയ്തിട്ടാണ് ഡിഫമേഷൻ അവിടെ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വീണ്ടും ഡിഫമേഷൻ കൊണ്ട് ആഡ് ചെയ്തിരിക്കുകയാണ്. ജയ്ക്ക് പറഞ്ഞ ഒരു കാര്യത്തിന് വലിയൊരു കുഴപ്പം ഇടാന്നറിയോ? ജയ്ക്ക് നേരത്തെ പറഞ്ഞു പിന്നെ നിയമമുണ്ടാക്കി, എന്നിട്ട് മുഖ്യമന്ത്രി ഒരു പത്രക്കുറിപ്പ് ഇറക്കി, ഇനി പുതിയ SOPO ഇറക്കാൻ പോകുന്നു എന്ന് പറയുന്നു DGP. കുഴപ്പമെവിടെയാണ്? മുഖ്യമന്ത്രിയുടെ പത്രക്കുറിപ്പ് ഒരു കേസെടുത്തതിന് ശേഷം പത്രക്കുറിപ്പുമായിട്ട് കോടതി പോയിട്ട് ഒരു കാര്യമില്ലേ? ഈ പിണറായി വിജയനോടല്ല, ഏത് മുഖ്യമന്ത്രിയോ ഏത് മന്ത്രിയോ ആയിക്കോട്ടെ, ആ പത്രക്കുറിപ്പ് കൊണ്ട് കോടതിയിൽ പോയിട്ട് കാര്യമില്ല. രണ്ടാമത്തെ വിഷയം, ഇനിയുള്ള SOP ആണ് വിഷയം. എന്താണെന്നറിയാമോ? ഇനി ഇവിടെ ഇപ്പോൾ ഈ നിയമം വന്നു, നാളെ ഞാനൊരു കേസുമായി പോവുകയാണ്, എനിക്കെതിരെ അപകീർത്തികരമായിട്ട് എടുത്തു, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവിനെതിരെ അപകീർത്തികരമായി വന്നു പറഞ്ഞൊരു കേസ് കൊടുത്തു, അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ അപകീർത്തികരമായൊരു കേസ് വേറൊരാൾ കൊടുത്തു. ഇത് രണ്ടും കൊടുത്താൽ DGPയുടെ പുതിയ SOP പ്രകാരം പോലീസിനൊരു ഡിസ്ക്രിപ്ഷനോടെ കൊടുക്കുക, അവർ തീരുമാനിക്കും ഏതെടുക്കണമെന്ന്. അതിനൊരു ടൂളായി മാറും ഈ SOP. വീണ്ടും ഒരു ഡിസ്ക്രിപ്ഷൻ എക്സസൈസ് ചെയ്യുക. എല്ലാവർക്കും എതിരെ ഇത് വെച്ച് കേസെടുക്കാമെന്നാണെങ്കിൽ എല്ലാവർക്കും എതിരെ ബാധിക്കും. അതിന് കൂടെ ഈ SOPയുടെ പ്രശ്നം ഇത് ഡൈലൂട്ട് ചെയ്യാനൊന്നുമല്ല, ഇത് നേരെയാക്കാനല്ല, വീണ്ടും ഒരു ഹാൻഡിൽ എടുക്കുകയാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ കുഴപ്പം. അങ്ങനെ ഒരു ഹാൻഡിൽ എടുക്കാൻ പറ്റില്ല. നിയമമുണ്ടായാൽ നിയമം പാലിച്ചേ മതിയാവും. നിയമം ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ കോടതി ഇത് റദ്ദ് ചെയ്യും. ഇവിടെ പിന്നെ ഒരു റീസണിങ് പറഞ്ഞല്ലോ. ഈ റീസണിങ് എന്ന് പറയുന്നത് കുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണം, സോഷ്യൽ മീഡിയയിൽ ഫാമിലി കുടുംബം നശിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുന്നു, അത് അവസാനിപ്പിക്കണം, ഇതാണ് റീസൺ. ഈ ഒബ്ജക്റ്റും റീസണും ഒന്നും നമ്മുടെ ഇവിടെ കണ്ടിട്ടില്ല, പക്ഷേ പത്രസമ്മേളനത്തിൽ ഇത് പറഞ്ഞിരിക്കുന്നു. ഞാനൊരു കാര്യം പറയാം. ഈ കഴിഞ്ഞ ഒരു 4 മാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ കൊടുത്ത പത്രസമ്മേളനത്തിൽ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കേൾക്കുക. എത്ര തവണയാണ് മാധ്യമങ്ങൾക്കെതിരെ ആരോപണം കൊണ്ട് ഉന്നയിച്ചുകൊണ്ടിരുന്നത്? അവസാനം എല്ലാ ദിവസവും മാധ്യമങ്ങൾ ഇവിടെ വന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അവതാരകൻ ചോദിക്കും, മറുപടി പറയും. ഈ അവസാനം ഇത് പിടിച്ചു നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പോൾ ഇവിടെ കേരളത്തിലുണ്ട്. വിവാദങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സമയമാണ്. ഇത് സ്ക്രാപ്പ് ചെയ്ത് പോയാലും കുഴപ്പമില്ല, തൽക്കാലം കുറച്ച് ദിവസം വാ അടപ്പിക്കാൻ ഇത് സാധിക്കുമോ എന്നതാണ് ലക്ഷ്യമെങ്കിൽ അത് നിയമപരമായി നേരിടപ്പെടും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എങ്ങനെയെങ്കിലും എഴുതി കൊടുത്തിട്ട് എങ്ങനെയും നടപ്പാക്കാമെന്ന് കരുതിയാൽ അത് തെറ്റാണ്. പിന്നെ ആർട്ടിക്കിൾ 19(1)(a) നിങ്ങൾ എവിടെയാണ് ജീവിക്കുന്നത് മനസ്സിലാക്കുക. നമ്മൾ ചൈനയിലും ഉത്തരകൊറിയയിലും ഒക്കെ സംഭവിച്ചത് കണ്ടപ്പം അത് കേരളത്തിൽ സംഭവിക്കുന്നുണ്ടെന്നും നമുക്ക് അത്ഭുതമൊന്നുമില്ല. പക്ഷേ നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ 1970s നമ്മൾ കണ്ട ഇന്ത്യ ഉണ്ട്. ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കുന്ന നിയമങ്ങൾ വന്ന കാലഘട്ടമുണ്ട്. നാനി പാൽക്കിവാലയെ പോലുള്ള അധികാരന്മാർ കോടതിയിൽ വാദിച്ച് നമുക്ക് രക്ഷപ്പെടുത്തി തന്ന ആ സാഹചര്യമുണ്ട്. അതിൻ്റെ അതേ സെയിം സിറ്റുവേഷൻ രാജ്യം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരു ടൂള് കൊണ്ട് കൊടുക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ശ്രമിച്ചു എന്ന് പറയുന്നത് ഒരു തെറ്റാണെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് നിങ്ങൾ വിളിച്ച് പറയണ്ടേ? ഒരു ചെറുപ്പക്കാരൻ എന്നുള്ളതിൽ ജയിക്കിനോട് പറയുക, രാഷ്ട്രീയം എനിക്കുമുണ്ട് ജയിക്കിനുമുണ്ട്, പക്ഷേ നമ്മുടെയൊക്കെ അകത്ത് രാഷ്ട്രീയമുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിൽ നമ്മുടെ നേതാവ് പറയുന്നത് തെറ്റാണെങ്കിൽ ആ തെറ്റിനെ നമ്മൾ ശരിയെന്ന് പറഞ്ഞാൽ നേതാവ് തെറ്റാവർത്തിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല എനിക്കും നിയമപരമായ ഒരു സംശയം. ശ്രീ മുഹമ്മദ് ഷാ, ഈ കേരള പോലീസ് ആക്ടിൻ്റെ സെക്ഷൻ 2 പറയുന്ന ഒരു കാര്യം, പോലീസ് ആക്ടിൻ്റെ ഏതെങ്കിലും സെക്ഷനുകളിൽ നിർവചിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ നാം പറയുന്ന ഈ അധിക്ഷേപം, അപമാനം, അപകീർത്തി, ഭീഷണി, ഇതൊക്കെ നിർവചിച്ചിട്ടില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് IPCയിലെ നിർവചനം ബാധകമാകുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ 118A
ഈ പോലീസ് ആക്ടിൽ നിർവചിച്ചിട്ടില്ലാത്ത വാക്കുകളുടെ കുറ്റങ്ങളുടെ നിർവചനം ഐ പി എസിൽ നിന്ന് എടുക്കാൻ കഴിയുമോ? ഐ പി എസിൽ ഇതിനെല്ലാം നിർവചനമുണ്ടോ? എല്ലാത്തിനും നിർവചനമില്ലെങ്കിലും ഡിഫമേഷൻ നിർവചനമുണ്ട്. ഡിഫമേഷൻ മാത്രമേ നിർവചനം ഉള്ളതൊക്കെ അവിടുന്ന് എടുക്കാം. അല്ല, ഡിഫമേഷൻ മാത്രമേ ഉള്ളൂ. ബാക്കി ഇതിൽ പറയുന്ന ഒന്നിനും വേറൊന്നിനും നിർവചനമില്ല. ബാക്കി ഒന്നിനും നിർവചനമില്ല. ആ നിർവചനം ഇല്ലാത്തത് ഒരു സ്പേസിൽ നിൽക്കുകയാണ്. നിർവചനം ഉണ്ടാക്കിയാൽ പോലും കുഴപ്പമുണ്ട്. ഞാൻ ഒരു കാരണം ഞാൻ പറയുന്നത്, നിർവചനം ഉണ്ടാക്കിയാൽ പോലും ഇതൊരു വളരെ ഒരു ഒരു നേരിയ ഇതിൽ നിൽക്കുന്നതാണ്. ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ വേണോ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതോ ഇത്തരം സാഹചര്യങ്ങളെ അഡ്രസ്സ് ചെയ്യണമോ എന്നാണോ ഏതിനാ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷന് തന്നെ പ്രാധാന്യം കൊടുക്കണമെന്ന് പറയുന്നത് ഒരു ഓട്ടോക്രാറ്റ് ഭരിക്കുന്ന കാലത്ത്, ഓട്ടോക്രസി, അതായത് 1970s ഞാൻ പറഞ്ഞ അതാണ്. ഇന്നും ഇന്ത്യയിൽ നിൽക്കുന്ന സാഹചര്യം പറയുന്നത് ഒരു ഓട്ടോക്രസിയിലേക്ക് ലീഡ് ചെയ്യുന്നു. അതായത് പാർട്ടിക്ക് പോലും സേ ഇല്ലാത്ത സാഹചര്യം, പാർട്ടി നേതാക്കൾ പറയുന്നത് പോലും നടക്കാത്ത സാഹചര്യം ഒരു രാജ്യത്തുണ്ടെങ്കിൽ ആർട്ടിക്കിൾ 19(1)A ആരെങ്കിലും ടച്ച് ചെയ്യുന്നെങ്കിൽ ജനകീയമായി അതിനെ ചെറുക്കേണ്ടതുണ്ട്. അതിനാദ്യമായി മുന്നോട്ട് വരേണ്ടത് കമ്മ്യൂണിസ്റ്റുകളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് മുന്നോട്ട് വരാതെ ഇത്തരം നിയമം ഉണ്ടാക്കിക്കൊടുത്തു അവർക്ക്, ഇവർക്ക് മാത്രമല്ല നാളെ കേന്ദ്രത്തിൽ നിൽക്കുന്നവർക്ക് എവിടെ എവിടെ പറഞ്ഞാലും കേരളത്തിൽ നിന്ന് പറഞ്ഞാലും ഈ നിയമം അപ്ലിക്കബിൾ ആണല്ലോ. വളരെ സുന്ദരമായി ഒരു ടൂൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് രാജ്യം ഇപ്പോൾ ഫേസ് ചെയ്യുന്ന, ഇപ്പോൾ ആസാദൊക്കെ പറഞ്ഞതുപോലെ, ഡോക്ടർ ആസാദൊക്കെ പറഞ്ഞതുപോലെ വലിയ ഭീകരമായ പ്രശ്നം രാജ്യം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവർക്ക് വേണ്ട ഒരു ടൂൾ ഉണ്ടാക്കി കൊടുക്കുന്ന പണി ഏറ്റെടുത്ത് ചെയ്താൽ നമ്മൾ സൂക്ഷിക്കണം. ജസ്റ്റിസ് നരിമാൻ്റെ ജഡ്ജ്മെൻറ്റ് നിങ്ങൾ മുഴുവനായി വാദിക്കുക. ആദ്യം എഴുതിയിട്ടുണ്ട് പ്രിയാമ്പിൾ എടുത്ത് അതിനകത്ത് കോട്ട് ചെയ്തു, എന്നിട്ട് പറഞ്ഞത് ബേസിക് സ്ട്രക്ചറാണ് ലിബർട്ടി ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ എന്ന് പറയുന്നത്, ബേസിക് സ്ട്രക്ചറാണെന്ന് പറഞ്ഞിട്ട് പോയി. അതിനെ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ താൽക്കാലികമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മറികടക്കാൻ, ഇതുവരെ അതിനെ മറികടക്കാനുള്ള ഒരു നിയമനിർമ്മാണവും കേന്ദ്ര സർക്കാർ നടത്തിയിട്ടില്ല എന്നിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളടക്കം അതേപോലെ ആവർത്തിക്കുന്ന തരത്തിൽ കേരളത്തിൽ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ്. ശ്രീ കെ പി റജി, ഏത് തരത്തിൽ ഇതിനെ നേരിടാനാണ് പത്രപ്രവർത്തക യൂണിയൻ ആലോചിക്കുന്നത്? നിങ്ങൾ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയെന്ന് കേട്ടു, പക്ഷേ ഗവർണർക്ക് നൽകിയെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു പരാതി അദ്ദേഹത്തിൻ്റെ മുന്നിൽ എത്തിയിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭാവി എങ്ങനെ നേരിടും എന്നുള്ള കാര്യത്തിൽ വിശദമായ ചർച്ചകളും കൂടിയാലോചനകളും നടക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ഇന്നലെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകൾ വന്നിട്ടുള്ളൂ. കാരണം നമ്മൾ ഇത്തരം ഒരു കോംപ്ലിക്കേറ്റഡ് സാഹചര്യമായതുകൊണ്ട് അത് വിശദമായ ചർച്ച ചെയ്തതിന് ശേഷമേ തീരുമാനിക്കാൻ കഴിയുള്ളൂ. അതിന് എന്തൊക്കെ മാർഗങ്ങൾ ആരായണമെന്നുള്ള കാര്യം നമ്മൾ വിശദമായ യൂണിയൻ ചർച്ച ചെയ്ത് തീരുമാനിക്കും അതിനകത്ത്. ഇപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം, നേരത്തെ വ്യാജമെന്നുറപ്പുള്ള എന്ന ഒരു വ്യാഖ്യാനം പറഞ്ഞിരുന്നു, അത് അതൊരു വ്യാഖ്യാന സാധ്യതയാണ്. ആ വ്യാഖ്യാന സാധ്യതകൾക്ക് അത് ആപേക്ഷികമാണ്, ഈ വ്യാഖ്യാന സാധ്യതകൾ. അപ്പോൾ അത് ആപേക്ഷികമായ വ്യാഖ്യാന സാധ്യതകൾക്ക് ഇടം നൽകുന്നു എന്നതാണ് ഈ നിയമത്തിൻ്റെ, ഈ പുതിയ ഓർഡിനൻസിൻ്റെ ഏറ്റവും അപകടകരമായ സാഹചര്യം. ഇതിൽ കൂടുതൽ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ വാർത്തകളുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിച്ച ചില നടപടികൾ കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് PRD നേതൃത്വത്തിൽ കൊണ്ടുവന്ന ഒരു ഫാക്ട് ചെക്ക് സംവിധാനമുണ്ട്. അതിനുശേഷം ഗവൺമെൻറ് പ്രഖ്യാപിച്ച ADGP നേതൃത്വത്തിലുള്ള ഒരു വാർത്തകളിലെ നിജസ്ഥിതി അന്വേഷിക്കാൻ പ്രഖ്യാപിച്ച പ്രത്യേകിച്ച ഒരു പ്രത്യേക അന്വേഷണ പ്രത്യേക സംഘത്തിൻ്റെ രൂപവൽക്കരണമുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു തുടർച്ചയാണ് ആയോ ആണോ ഈ നിയമത്തിൻ്റെ ലക്ഷ്യമെന്ന് ആശങ്ക പെടേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതാണ് ഇതിനകത്ത് ഏറ്റവും അപകടകരമായ സാഹചര്യം. 2017 തോന്നുന്നു ഈ മുഖ്യമന്ത്രിയുടെ അടുത്ത് മൈക്ക് നിട്ടരുത്, അങ്ങനെയൊക്കെ ഒരു സർക്കുലർ ഇറക്കിയിരുന്നല്ലോ. ആ അതെ അതെ അതെ. അതിൻ്റെ അതിനൊപ്പം ഈ ഫാക്ട് ചെക്ക് അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് കൂടി കടക്കുമ്പോഴാണ് ഈ നിയമത്തിൻ്റെ കൂടുതൽ അപകട സാഹചര്യങ്ങളിലേക്ക് നമുക്ക് ചിന്തിക്കേണ്ടി വരിക. ജയിക്ക് തന്നെ നേരത്തെ സൂചിപ്പിച്ച രാഷ്ട്രീയമായ അപകീർത്തി എന്നൊരു പരാമർശം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. അതിൻ്റെ അതിന് രാഷ്ട്രീയ വിവാദത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, എങ്കിൽ പോലും അതുകൂടി ഈ പശ്ചാത്തലത്തിൽ ചേർത്ത് വായിക്കപ്പെടേണ്ട ഒരു വസ്തുതയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചത്. ശ്രീ ജയിക്ക്, പ്രശാന്ത് ഭൂഷൺ ഇന്ന് ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയാണ്, കേരള ഹാസ് അമെൻഡഡ് ദ കേരള പോലീസ് ആക്ട് ബൈ ഓർഡിനൻസ് ദറ്റ് പ്രൊവൈഡ്സ് ജയിൽ ടേം ഫോർ എനി സോഷ്യൽ മീഡിയ ഓർ സൈബർ പോസ്റ്റ് ദാറ്റ് ഈസ് ഡീംഡ് ഒഫൻസീവ് ഓർ ത്രെട്ടനിങ്. ദിസ് ഇസ് ഡ്രാക്കോണിയൻ ആൻഡ് ബൗണ്ട് ടു ബി അബ്യൂസ്ഡ് ടു സൈലൻസ് ഡിസൻറ്റ്. ഇതാണ് പ്രശാന്ത് ഭൂഷൻ്റെ അഭിപ്രായം. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിരുദ്ധ അഭിപ്രായം ആ വ്യക്തിയെക്കുറിച്ച് ശ്രീ ജയിക്കിനും ഇല്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പല നിലപാടുകൾക്കും ഇടതുപക്ഷം പിന്തുണ നൽകിയതാണ്, നിങ്ങളെപ്പോലുള്ള നേതാക്കൾ അതിനെ പിന്തുണച്ചതാണ്. അദ്ദേഹമാണ് പറയുന്നത് ഇത് കരിനിയമമാണ്.
ശരി, അതായത് ആദരണീയനായ ഡോക്ടർ ആസാദ്, മുസ്ലിം ലീഗിൻ്റെ ബഹുമാനീയനായ പ്രതിനിധി, അതേപോലെ തന്നെ KUWG യുടെ പ്രതിനിധി, ഇവർ മൂന്ന് പേരും സംശയകരമായ ചില ചോദ്യങ്ങളും അവരുടേതായ ചില ആക്ഷേപങ്ങളുമൊക്കെ ഈ ചർച്ചയിൽ ഉന്നയിക്കുകയുണ്ടായി. അങ്ങ് രണ്ട് തവണ വ്യത്യസ്തമായ ചില ആളുകളുടെ പ്രതികരണങ്ങളും ട്വീറ്റുകളും ഈ ചർച്ചയിൽ അങ്ങും വ്യക്തിപരമായി വായിക്കുകയുണ്ടായി. അങ്ങയുടെ തന്നെ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഓൺലൈനിൽ അങ്ങയുടെ സഹപ്രവർത്തക മാസങ്ങൾക്ക് മുമ്പ് സൈബർ ബുള്ളിംഗ് സംബന്ധിച്ചുള്ള കേസിനെ കുറിച്ച് എഴുതിയ ലേഖനത്തിലെ പ്രസക്തമായ ചില വരികൾ ഞാനും വായിക്കാം. സാധാ നിവൃത്തിയുണ്ടെങ്കിൽ ഇത്തരം കേസുകളിൽ പോലീസ് കേസെടുക്കാറില്ല, കേസെടുത്താൽ ഒത്തുതീർപ്പിന് ശ്രമിക്കും, അതും നടന്നില്ലെങ്കിൽ ദുർബല വകുപ്പിട്ട് കേസെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും, വനിതാ കമ്മീഷൻ അടക്കമുള്ള ഏജൻസികളിൽ പരാതി കൊടുത്താലും അത് പോലീസിന് കൈമാറാനേ നിയമമുള്ളൂ, ഇതെല്ലാം ഉണ്ടെങ്കിലും നിയമ ഭേദഗതികളിലെ മെല്ലെപ്പോക്ക് പരാമർശിക്കാതിരിക്കാനും കഴിയില്ല. അങ്ങ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൽ മാസങ്ങൾക്ക് മുമ്പ് അങ്ങയുടെ സഹപ്രവർത്തക ഇത്തരം കേസുകളെ സംബന്ധിച്ച് എഴുതിയൊരു കുറിപ്പാണ്. അങ്ങ് ചില ട്വീറ്റുകൾ വായിച്ചു. ഞാൻ ഇത് ഈ കേസിന് ആധാരമായിട്ടുള്ള ചില പരാമർശങ്ങൾ എന്ന നിലയിൽ അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിലെ പ്രവർത്തകർ എഴുതി ഞാനും വായിച്ചു. അങ്ങയുടെ തന്നെ മറ്റൊരു ട്വീറ്റ്, സൈബർ ആക്രമണം നേരിടുന്ന ഞാൻ സഹപ്രവർത്തകരുടെ പേര് അങ്ങ് എഴുതിയത് ഞാൻ വായിക്കുന്നില്ല, ഇവർക്കൊക്കെ ഐക്യദാർഢ്യം, പോലീസിൽ പരാതി കൊടുത്തിട്ട് കാര്യമില്ല എന്ന് തുടങ്ങുന്ന ട്വീറ്റ് ഞാൻ ഇപ്പോൾ അങ്ങയൊന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് ഇത്തരം കാര്യങ്ങളിതൊക്കെ നടന്നിട്ടുള്ളത്. ഞാൻ ഡോക്ടർ ആസാദിനോടും മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയോടും അങ്ങോട്ടുമൊക്കെ ചോദിക്കുന്നത്, സ്വന്തം സഹപ്രവർത്തകർക്കും എനിക്കും അങ്ങേക്കുമൊക്കെ എതിരെ നടത്തുന്ന അനാവശ്യവും അശ്ലീലകരവുമായി സൈബർ ബുള്ളിങ് അത് ശരിയാണോ? അതിനെ ഇങ്ങനെ വകവെച്ച് കൊടുക്കേണ്ടതുണ്ടോ? ഇതിനെതിരെ ശക്തമായ നിയമനിർമ്മാണം നമ്മുടെ നാട്ടിൽ ആവശ്യമില്ലേ? ആദരണീയനായ ഡോക്ടർ ആസാദ് മറ്റൊരു കാര്യം പറയുകയാണ്. അതായത് അതിന് പരിഹാരം ഈ നിയമമാണോ എന്നുള്ളതാണ്. ഇവരൊക്കെ ചൂണ്ടിക്കാണിച്ചത് എന്താണ്? നമ്മുടെ നാട്ടിലെ നിയമത്തിൽ വ്യവസ്ഥ ഉണ്ടായിട്ടും പോലീസ് ഇതിന്മേൽ നടപടിയെടുക്കുന്നില്ല. ഇനി പോലീസ് നടപടിയെടുത്താലും കോടതികളിൽ കേസുകൾ വൈകുന്നു. പോലീസ് കേസെടുക്കുമ്പോൾ തന്നെ പോലീസിൻ്റെ കയ്യിൽ നിന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ ആളുകൾ പോകുന്നു. ഭാഗ്യലക്ഷ്മിയുടെ കാര്യം എടുക്കുക. അവർ തന്നെ പറയുന്നു, ഞാൻ പോലീസിൽ പരാതി കൊടുത്തിട്ട് ഒരു നടപടിയുമില്ല, ഈ നിലവിലുള്ള വകുപ്പുകൾ അനുസരിച്ച് കേസെടുക്കാൻ കഴിയില്ല എന്നവർ പറഞ്ഞു. അവർ നിയമം കയ്യിലെടുത്തു, അതും തെറ്റാണ്. ആ നിയമം കയ്യിലെടുത്തതിന് ശേഷം എന്താണ് സംഭവിച്ചത്? ഇതേ പരാതിയിൽ, ഇതേ ഭാഗ്യലക്ഷ്മിയുടെയും ഇതേ സഹപ്രവർത്തകരുടെയും പരാതിയിൽ ഇതേ പോലീസ് കേസെടുക്കുന്നു, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്നില്ല. അവസാനം കോടതിയിൽ നിന്ന് ജയിലിൽ കുറേ ദിവസം കിടന്ന ശേഷം ഇയാൾക്ക് ജാമ്യം തേടേണ്ടി വരുന്നു. അപ്പോൾ ഉള്ള നിയമങ്ങൾ ശക്തമായി നടപ്പാക്കാത്തത് ചൂണ്ടിക്കാണിക്കുന്നത് ഇതുപോലെ അവ്യക്തമായ, എങ്ങനെയും ദുരുപയോഗപ്പെടുത്താവുന്ന നിയമങ്ങൾക്കുള്ള ന്യായീകരണമല്ല. ഇല്ല, ഞാൻ അങ്ങയോട് ചൂണ്ടിക്കാണിച്ചു. അതായത് അങ്ങയുടെ സഹപ്രവർത്തക നമ്മളുടെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തന്നെ ഓൺലൈനിൽ എഴുതിയ ലേഖനത്തിലെ ചില വരികൾ അതിന് മറുപടിയുണ്ട്. ദുർബലമായ വകുപ്പുകളിട്ട് കേസെടുക്കാറാണ് പതിവുള്ളത്, ശക്തമായ നിയമം നിലവിലില്ല, നിയമ ഭേദഗതികൾക്ക് എടുക്കുന്ന കാലതാമസം, ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ മറുപടി. പിന്നെ ഇതിനെ സംബന്ധിച്ച് ന്യായമായ ആക്ഷേപങ്ങളുണ്ട്. ആ ആക്ഷേപങ്ങളെ ചെവി കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്. അതുകൊണ്ടാണ് KUWG യുടെ പ്രതിനിധി ന്യായമായ ചില സംശയങ്ങൾ ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ സംശയത്തോട് മുഖമടച്ചുള്ള മറുപടിയൊന്നും ഞങ്ങൾക്കില്ല. എന്താണ് പറഞ്ഞത്? സർക്കാരിൻ്റെ സ്റ്റാൻഡ് എന്നാണ്, നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കലുകൾ നമുക്ക് ഒരുമിച്ച് വരത്താം, തിരുത്തലുകൾ നമുക്ക് ഒരുമിച്ച് വരത്താം, ഒരു ബില്ലെന്ന നിലയിൽ കേരളത്തിൻ്റെ നിയമസഭയുടെ മുമ്പിൽ ഈ നിയമം വരും, ഇതിനൊക്കെ എല്ലാം സാധ്യതയുമുണ്ട്, ഇതൊന്നും ഒരു അടഞ്ഞ അധ്യായമല്ല. പിന്നെ പറഞ്ഞു വന്നപ്പോൾ രണ്ട് കാര്യങ്ങൾ മറുപടി പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ളത്, അതായത് ഡോക്ടർ ആസാദ്, ആദരണീയനായ ഡോക്ടർ ആസാദ് പറഞ്ഞു വന്നപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, BJP സർക്കാരിനോട് മത്സരിക്കുകയാണ് കേരളത്തിലെ CPIM ഗവൺമെൻറ് എന്നുള്ളത്, അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാർ എന്നുള്ളത്. എന്തടിസ്ഥാനത്തിലാണ് അങ്ങത് പറഞ്ഞത്? അത് ഏതർത്ഥത്തിലെടുത്ത് പരിശോധിച്ചാലും ഏതളവുകോലെടുത്ത് പരിശോധിച്ചാലും രാജ്യത്തെ BJPയും കേരളത്തിലെ CPM സർക്കാരും ഒന്നാണ് എന്ന് എങ്ങനെയാണ് സാമാന്യ യുക്തിയുള്ള ഒരു മനുഷ്യന് നിർവചിക്കാൻ വേണ്ടി കഴിയുക? ഇവിടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സർക്കാർ വിരുദ്ധ വാർത്ത റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ ഇത്രയും കാലം ജയിലിൽ കിടന്നൊരു അനുഭവം നമ്മുടെ നാട്ടിലുണ്ടോ? UPയിലെ ഹത്രാസിലേക്ക് പോയ മാധ്യമ പ്രവർത്തകൻ ഇപ്പോഴും ജയിലിലാണ് എന്നുള്ളത് ഡോക്ടർ ആസാദും ഞാനും നിങ്ങളുമൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒരു കലാപം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് ആ കലാപം സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ച മാധ്യമ സ്ഥാപനങ്ങളെ നോട്ടീസ് കൊടുത്ത് 48 മണിക്കൂർ സംപ്രേഷണം നിർത്തിവെപ്പിച്ച് ആ മാധ്യമ സ്ഥാപനങ്ങളുടെ മാപ്പെഴുതി വാങ്ങിച്ച BJP RSS അനുഭവം കേരളത്തിലുണ്ടോ? അങ്ങ് മറുപടി പറയണ്ടേ? OTT പ്ലാറ്റ്ഫോമുകളിൽ സിനിമ റിലീസ് ചെയ്യുന്നതിന് ഞങ്ങളുടെ അനുമതി വേണമെന്ന് നിശ്ചയിച്ച, ഓൺലൈൻ മാധ്യമങ്ങളെ കർശനമായി നിയന്ത്രിക്കാൻ തീരുമാനിച്ച RSS BJP അനുഭവം ഈ കേരളത്തിലുണ്ടോ? അങ്ങ് മറുപടി പറയണ്ടേ? ആ RSSഉം BJPയും അതേ അനുഭവമാണോ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ
സഹപ്രവർത്തകർക്കുണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിലും ആദരണീയനായ KUWJയുടെ പ്രതിനിധിക്ക് മറിച്ചൊരു അഭിപ്രായം ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. അതുകൊണ്ട് അങ്ങയുടെ ആ തെറ്റായ സമീകരണം, ആ അളവുകൾ തെറ്റാണ്. അത് വസ്തുതാപരമായി ശരിയല്ല. അത് നിലനിൽക്കുന്ന യാഥാർത്ഥ്യജനകമായ അനുഭവത്തെ ശരിവെക്കുന്നതല്ല എന്ന് പറയേണ്ടതായി വരുന്നുണ്ട്. പിന്നെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി സംസാരിച്ച് വരുമ്പോൾ പറയുകയാണ്, മുഖ്യമന്ത്രിയുടെ സമീപകാലയളവിലെ വാർത്താ സമ്മേളനങ്ങളിൽ എത്രയെത്ര കാര്യങ്ങൾ അദ്ദേഹം മാറ്റിപ്പറഞ്ഞു എന്നുള്ളത് ഞാനിപ്പോൾ, എന്നിട്ട് അദ്ദേഹം എന്നോടൊരു ഉപദേശം കൂടെ, എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എനിക്കും രാഷ്ട്രീയമുണ്ട് അങ്ങേക്കും രാഷ്ട്രീയമുണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. പക്ഷേ ഞാൻ എൻ്റെ പേരിൻ്റെ ചുവട്ടിൽ CPIM അല്ലെങ്കിൽ DYFI എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അങ്ങയുടെ പേരിൻ്റെ ചുവട്ടിൽ അഭിഭാഷകനാണ്. അങ്ങേക്ക് നിർദയമായ ആ രാഷ്ട്രീയത്തോട് അങ്ങേക്ക് അങ്ങേയറ്റം കൂറും ഐക്യദാർഢ്യവും സത്യസന്ധവും ഉണ്ടെങ്കിൽ അങ്ങ് ഏഷ്യാനത്തിൻ്റെ പ്രതിനിധിയോട് ആവശ്യപ്പെട്, എൻ്റെ പേരിൻ്റെ കൂടെ മുസ്ലിം ലീഗ് എന്ന് എഴുതി വെക്കാൻ ആവശ്യപ്പെട്. പിന്നെ സെലക്റ്റീവായി നമ്മൾ ചോദ്യം ചെയ്യണമെന്ന് അങ്ങനെ എന്നെ പഠിപ്പിക്കുകയാണ്. ഏത് ആങ്കർ ഓർമ്മിക്കേണ്ടത്, 24 മണിക്കൂർ മുമ്പ് ഞാനും ഈ അഭിഭാഷകനും വരുന്ന ചർച്ചയിൽ അഭിഭാഷകൻ ന്യായീകരിച്ചത് ആരെയാണെന്നറിയാമോ? 39 കോടി രൂപ മുടക്കി പണിത പാലം പഞ്ചവടിപ്പാലമായി പോയി. ആ കേസിൽ 5-ാം പ്രതിയെ സർക്കാർ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ആ അറസ്റ്റ് ശരിയല്ല എന്ന് പറഞ്ഞ് ന്യായീകരിച്ച മുസ്ലിം ലീഗിൻ്റെ അഭിഭാഷകൻ അഭിഭാഷക വേഷത്തിൽ മാത്രം ഇവിടെ വന്നിരുന്ന് എന്നോട് പറയുകയാണ്, ന്യായീകരണം എല്ലാ കാര്യത്തിലും ഉണ്ടാവരുത്, അനീതികളെ മുഖമടച്ചെതിർക്കണമെന്ന്. നല്ല ന്യായീകരണമാണ്. ഏതായാലും പൊതുസമൂഹം, ഇത് കേൾക്കുന്ന ആളുകൾ, ആങ്കർ ഉൾപ്പെടെ ഇത് കേൾക്കുന്ന ആളുകൾ ചിന്തിക്കട്ടെ, ഇബ്രാഹിം കുഞ്ഞിനെയും കമറുദ്ദീനെയും ന്യായീകരിച്ചിട്ട് വേണോ ഇവിടെ വന്നിരുന്ന് എന്നോട് ഉപദേശം മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി നടത്താൻ? ഇവിടെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾക്ക് ഉപദേശത്തിന് മറുപടി കൊടുത്തു കഴിഞ്ഞു. ഇനി എൻ്റെ ആ ചോദ്യം, തുടക്കത്തിൽ പറഞ്ഞ പ്രശാന്ത് ഭൂഷന്റെ അഭിപ്രായം, കേരള ഹാസ് അമെൻഡഡ് ദ കേരള പോലീസ് ആക്ട് ബൈ ഓർഡിനൻസ് ദറ്റ് പ്രൊവൈഡ്സ് ജയിൽ ടേം ഫോർ എനി സോഷ്യൽ മീഡിയ ഓർ സൈബർ പോസ്റ്റ് ദറ്റ് ഈസ് ഡീംഡ് ഒഫൻസീവ് ഓർ ത്രെറ്റനിങ്. ദിസ് ഈസ് ഡ്രക്കോണിയൻ ആൻഡ് ബൗണ്ട് ടു ബി അബ്യൂസ് ടു സൈലൻസ് ഡിസന്റ്. അദ്ദേഹം കേരളത്തിലെ സാഹചര്യങ്ങളെക്കുറിച്ച് പരിപൂർണമായി മനസ്സിലാക്കാതെ ആയിരിക്കാം അത്തരമൊരു പരാമർശം നടത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണ്, ഇവിടെ പത്രപ്രവർത്തകരും മറ്റാളുകളും ഒക്കെ തന്നെ ഇതിനെ സംബന്ധിച്ച് ചില ന്യായമായ ചില സംശയങ്ങളും ചില വിയോജിപ്പുകളും ഉയർത്തിയപ്പോൾ തന്നെ സർക്കാർ നിലപാട് പറഞ്ഞല്ലോ, ഇതിനകത്ത് കൂട്ടിച്ചേർക്കലുകൾ സാധ്യമാണ്, ഇതിനകത്ത് തിരുത്തലുകൾ സാധ്യമാണ്. പരമോന്നത സഭയായ നിയമസഭയിൽ ഒരു ബില്ലെന്ന പോലെ ഇത് ചർച്ചയ്ക്ക് വരും. കേരളത്തിന്റെ സാഹചര്യം അറിയാത്ത പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു, കേരളത്തിന്റെ സാഹചര്യം നന്നായി അറിയാവുന്ന ശ്രീ സച്ചിദാനന്ദൻ അടക്കമുള്ള ആളുകൾ ഒരു സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിൻ്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള പോലീസ് ആക്ടിൽ ഭേദഗതി വരുത്തി സംസ്ഥാന സർക്കാർ നിയമം കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ജനാധിപത്യ വിരുദ്ധവും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതുമായി ഈ നിയമനിർമ്മാണത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണം. അത് കേരളത്തെ നന്നായി അറിയാവുന്ന സച്ചിദാനന്ദൻ അടക്കമുള്ളവരുടെ പ്രസ്താവനയാണ്. അതേക്കുറിച്ച് എന്തു പറയുന്നു? ഞാൻ പറഞ്ഞുവല്ലോ, ആങ്കറുടെ ഇതുൾപ്പെടെ KUWJയുടെ പ്രതിനിധികളുടെ ഉൾപ്പെടെ കേരളത്തിലെ വ്യത്യസ്ത മേഖലകളിൽ പെട്ട ബഹുമുഖ പ്രതിഭകളിൽ പലരും ഇതിനോട് യോജിപ്പും വിയോജിപ്പും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അതിനെയൊക്കെ തികഞ്ഞ ബഹുമാനത്തോടെ ആദരവോടുകൂടെ തന്നെയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ സർക്കാരിൻ്റെ സ്റ്റാൻഡ് ഇത് അടച്ചു തീർത്തു, ഇത് ഞങ്ങൾ പണിത് വെച്ചൊരു ശിലാഫലകം, ഇതിൽ നിന്ന് ഒരു കല്ല് കയറ്റാനോ ഒരു കല്ല് ഇറക്കുവാനോ പാടില്ല, ഇങ്ങനെയല്ല സർക്കാർ പറഞ്ഞത്. തിരുത്തലുകളാകാം, സംവാദങ്ങൾ തുടരട്ടെ, ഇതിനകത്ത് ആവശ്യമായ കൂട്ടിച്ചേർക്കലകളാകാം. ഈ തുറന്ന സമീപനമാണുള്ളത്. അത് ആദരണീയനായ സച്ചിദാനന്ദനും ആദരണീയനായ പ്രശാന്ത് ഭൂഷൺ ഉൾപ്പെടെ ആങ്കർ ഉൾപ്പെടെ പത്രപ്രവർത്തക യൂണിയന്റെ പ്രതിനിധി ഉൾപ്പെടെ നിങ്ങളൊക്കെ പറഞ്ഞ നിങ്ങളുടെ നിലപാടുകളെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ടാണല്ലോ ഗവൺമെന്റ് കൈ ഉയർത്തിയത് കൊണ്ട് ഒരു 30 സെക്കൻഡിനുള്ളിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയാൻ എനിക്ക് ഡോക്ടർ ആസാദിലേക്ക് പോകണം. ഞാൻ പിന്നെ CPIM പ്രതിനിധിയോട് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹം ഞാനും രശ്മിത രാമചന്ദ്രനും അല്ലെങ്കിൽ പ്രിജിയും ഒക്കെ കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകരാണ്. പ്രൈമർലി വി ആർ ലോയേഴ്സ്. അതിനുശേഷം ഞങ്ങൾക്ക് രാഷ്ട്രീയ ചായവുണ്ട്. നിങ്ങളെപ്പോലെ രാഷ്ട്രീയം തൊഴിലാക്കിയവരല്ല ഞങ്ങൾ. ഞങ്ങളുടെ തൊഴിൽ അഭിഭാഷകൻ എന്നുള്ള തൊഴിലാണ്. ആ തൊഴിൽ നിന്നുകൊണ്ട് പ്രയോറിറ്റി ഞങ്ങൾക്ക് അഭിഭാഷകൻ എന്നുള്ള തന്നെ നിന്നുകൊണ്ടാണ്. അതുകൊണ്ടാണ് പ്രിജീഡ് വന്നാലും രശ്മിത രാമചന്ദ്രൻ വന്നാലും എൻ്റെ പേര് വന്നാലും അഭിഭാഷകൻ എഴുതി കാണിക്കുന്നത്. അതിലൊരു ഒരു പ്രൈഡുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ പേര് അതിനേക്കാൾ വലുതല്ല. പിന്നെ വേറൊന്നും ഞാൻ അപ്പോൾ വേറൊന്നും പറയാം. ജയിക്കുന്നത് തിരുത്തണ്ട, ജയിക്കിൻ്റെ നേതാക്കളോട് തിരുത്താൻ പറയണ്ട, അത് അവരങ്ങനെ തന്നെ തുറന്നോട്ടെ. ഇതല്ല DYFI ഇങ്ങനെയല്ല ആകേണ്ടത്, SFI ഇങ്ങനെയല്ല. മറുപടി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന്.
അതിനുശേഷം ഡോക്ടർ ആസാദിലേക്ക്. അതല്ല, രണ്ടു പ്രയോഗം അത് അപകീർത്തികരവും അനുചിതവുമല്ലേ? ഏത് രാഷ്ട്രീയം തൊഴിലാക്കിയതാണെന്നുള്ളത് അങ്ങ് എന്താണ് ഉദ്ദേശിച്ചത്? ആ പ്രയോഗത്തിന്റെ അർത്ഥം എന്താ? ആങ്കർക്ക് തന്നെ ഒന്ന് മനസ്സിലാക്കി ഒന്ന് ആലോചിച്ചു നോക്കൂ. തൊഴിലായി സ്വീകരിച്ച അന്യായമായി പണം കൊണ്ടാണ് ജീവിക്കുന്നു എന്നുള്ള അർത്ഥമല്ലേ? അല്ല, അപകീർത്തികരമായി തോന്നാം, മറ്റുള്ളവർക്കല്ലെന്ന് തോന്നാം, ചിലർക്ക് ഒരു പ്രയോഗമായി തോന്നാം, ചിലർക്ക് തമാശയായി തോന്നാം. എന്തായാലും അത് ഇതുപോലെയുള്ള വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകുന്നതാണ് 118A. ഡോക്ടർ ആസാദ്, ഡോക്ടർ ആസാദ്, 66A അതിശക്തമായി പാർലമെന്റിൽ പ്രസംഗിച്ച ആളാണ് ഇപ്പോൾ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ അംഗമായ ശ്രീ പി രാജീവ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ എഴുതിയത്, സ്ത്രീകൾക്ക് നേരെ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന കടന്നാക്രമണങ്ങളെ സംബന്ധിച്ച് ചർച്ചയിൽ ഐ ടി ആക്ടിലെ സെക്ഷൻ 66A ഉടൻ പുനഃസ്ഥാപിക്കണമെന്ന് ചിലർ ആവശ്യപ്പെടുന്നത് കണ്ടു. സെക്ഷൻ 66 റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് പാർലമെന്റിൽ പ്രമേയം അവതരിപ്പിച്ച ആളെന്ന നിലയിൽ ഒരു കാര്യം വ്യക്തമാക്കേണ്ടത് ഉത്തരവാദിത്തമായി കരുതുന്നു. സെക്ഷൻ 66 ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ഇന്ത്യയിൽ ട്വിറ്ററും ഫേസ്ബുക്കും ഉപയോഗിക്കുന്ന മിക്കവരും ജയിലിനകത്തായിരുന്നേനെ. കോർട്ടലക്ഷ്യ കേസൊന്നും ആവശ്യമില്ലാതെ തിഹാർ ജയിലിലേക്ക് അയക്കാൻ എളുപ്പത്തിൽ കഴിയുമായിരുന്നു. അതേ 66 118A പിണറായി വിജയൻ സർക്കാരിൽ പുനരവധിച്ചിരിക്കുന്നത്. ഇതിൽ സെക്രട്ടറിയുടെ അംഗമായ ശ്രീ പി രാജീവിന് എന്ത് പ്രതികരണമുണ്ടെന്നറിയില്ല. തീർച്ചയായും അദ്ദേഹം ഫേസ്ബുക്കിലൂടെയോ അദ്ദേഹത്തിൻ്റെ മറ്റേതെങ്കിലും വഴിയിലൂടെയോ പ്രതികരിക്കുമായിരിക്കും. ഇങ്ങനെ സ്വയം വിശദീകരിക്കാനാവാത്ത കെണിയിൽ അകപ്പെട്ടിട്ടുണ്ടോ CPM? പിന്നെ ഇതിൽ പക്ഷേ നേരത്തെ ജയിക്ക് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഞാൻ BJP ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റുമായിട്ടുള്ള താരതമ്യം ചെയ്തിട്ടില്ല. ചെയ്തത് ഈ നിയമവുമായി ബന്ധപ്പെട്ട, ഈ ഓർഡിനൻസുമായി ബന്ധപ്പെട്ടാണ്. ഈ ഓർഡിനൻസുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്തേ പറ്റൂ. അത് ചെയ്തു. 66A കോടതി റദ്ദാക്കിയതിന് ശേഷം പിന്നീട് ഇത്തരത്തിലൊരു നിയമം ഉണ്ടാക്കാൻ കേന്ദ്രം പോലും മടിച്ചു നിൽക്കുന്ന സമയത്താണ് കേരളം ഈ നിയമം ഉണ്ടാക്കിയത് എന്നതാണ് കേന്ദ്രത്തോടുള്ള മത്സരമായി ഞാൻ അവതരിപ്പിച്ചത്. ഇത് മാത്രമല്ല, ആഭ്യന്തര വകുപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ കേന്ദ്രത്തോട് മത്സരിക്കുക തന്നെയാണ്. അത് വ്യാജ ഏറ്റുമുട്ടൽ കൊലയുടെ കാര്യത്തിലാണെങ്കിലും, ഹത്രാസിനേക്കാൾ ഭീകരമായി വാളയാറിലെ കേസ് കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ ആഭ്യന്തര നയത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ CPMനോ CPMന്റെ മുഖ്യമന്ത്രിക്കോ, അതായത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിക്കോ ഇതിലെന്തെങ്കിലും തരത്തിൽ ചുമതലയുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ കേന്ദ്രത്തിൽ ഇത്രയും ആളുകളെ അറസ്റ്റ് ചെയ്ത് UAPA ചുമത്തി എന്ന് പറയുമ്പോൾ JK അലനും താഹയും ഇവിടുന്നാണ് ഉണ്ടായിരുന്നത്. അലനും താഹയും കൊണ്ടുപോയപ്പോൾ എന്ത് തെളിവുകളാണ് ഉണ്ടായിരുന്നത്? ഇതിപ്പോൾ സിദ്ദിഖാപ്പനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനെ പറ്റി ജയിക്ക് പറഞ്ഞു. കേരളം ഏത് രീതിയിലാണ് അതിലിടപെട്ട്? കേരളത്തിൽ നിന്നുള്ളൊരു പത്രപ്രവർത്തകനെ ഒരു കാര്യവുമില്ല UPയിലെ ഗവൺമെൻറ് പിടിച്ചു വെക്കുന്ന സമയത്ത് കേരള ഗവൺമെൻറ് ഇടപെട്ടോ? ഒരു കത്തയച്ചോ UPയിലെ മുഖ്യമന്ത്രിക്ക്? അപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് ഈ ആഭ്യന്തര നയം, കേന്ദ്രത്തിൻ്റെ ആഭ്യന്തര നയത്തെ അതേപോലെ പിന്തുടരാൻ ബഹ്റയുടെയും രമൺ ശ്രീവാസ്തവയുടെയും ഒക്കെ പിന്തുണയോടുകൂടി അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുൻകൈയിൽ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാര്യം അഡ്മിറ്റ് ചെയ്യണം, അത് തിരുത്തേണ്ട കാര്യമാണ്. ഇപ്പോൾ ഈ നിയമത്തിൻ്റെ ബലത്തിൽ പി രാജീവ് പറഞ്ഞതാണ് വാസ്തവം. പി രാജീവ് എഴുതിയ എഴുതുപോലെ പിണറായി വിജയൻ നേരത്തെ പറഞ്ഞ പിന്നെ ഫേസ്ബുക്കിൽ എഴുതിയതുപോലെ ഈ നിയമം ഉണ്ടായിരുന്നുവെങ്കിൽ, ഈ നിയമം നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് പലരും ജയിലിലാവുമായിരുന്നു ഇവിടെ കേരളത്തിൽ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ. മാത്രമല്ല, ഈ നിയമത്തിൻ്റെ പേരിൽ നാളെ മുതൽ ഇന്ത്യയിൽ ഒട്ടാകെ വേട്ടയാടപ്പെടാൻ പോകുന്നത് CPM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രവർത്തകരും അവരുടെ വിദ്യാർത്ഥികളും അവരുടെ അധ്യാപകരും അവരുടെ ആക്ടിവിസ്റ്റുകളുമായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഭസ്മാസുരന് വരം കൊടുത്ത പോലെയാണ്, നമ്മൾ ഉണ്ടാക്കുന്നത് നമുക്ക് തന്നെ എതിരായി വരുന്നു എന്ന കാര്യം നമ്മൾ അറിയണം. അത് തിരുത്താനാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ശ്രമിക്കേണ്ടത്. അപ്പം പിന്നെ ഇതിൽ എന്താ പറയുന്നത്, കോടതിയിൽ പോയി ഇത് റദ്ദാക്കാനൊന്നും കാത്തിക്കേണ്ട കാര്യമില്ല. ഇതൊരു ഓർഡിനൻസാണ്. നേരത്തെ രാജീവ് ഗാന്ധിയെ പോലുള്ള ഒരു പ്രധാനമന്ത്രിക്ക് ലോക്സഭ പാസാക്കിയ ഒരു നിയമം പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ഓർഡിനൻസ് പിൻവലിക്കുന്നതിലൊന്നും വലിയ അപാകതൊന്നുമില്ല. പോളിറ്റ് ബ്യൂറോയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ തീരുമാനപ്രകാരം അത് മാറ്റിവെക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ടാവും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്. അതുണ്ടാവുകയാണ് വേണ്ടത്. ഞാൻ രാജീവിനെ തന്നെ വീണ്ടും കോട്ട് ചെയ്യുന്നു. അദ്ദേഹം ഈ ഭാഗ്യലക്ഷ്മിയുടെയൊക്കെ സംഭവത്തിന് ശേഷം നവംബർ 22, 2020 പോസ്റ്റാണ്. ബാൽ താക്കറയുടെ നിര്യാണത്തെ തുടർന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചതിനെ വിമർശിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട യുവതിയെയും അത് ലൈക്ക് ചെയ്ത സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ സെക്ഷൻ 66 ധാരാളമായിരുന്നു. മമതാ ബാനർജിയെ വിമർശിച്ച കാർട്ടൂൺ ഷെയർ ചെയ്ത ജാദവ്പൂർ സർവകലാശാലയിലെ പ്രൊഫസറെ ജയിലിലേക്ക് അയക്കാനും സെക്ഷൻ 66 മതിയായിരുന്നു. ഇങ്ങനെ എത്രയോ അനുഭവങ്ങളാണ്. 2008 ചർച്ചകളൊന്നും കൂടാതെ IT Act ഭേദഗതി ചെയ്തതിലൂടെ വന്നുപെട്ടത്. വേണ്ടത്ര ആലോചന ഇല്ലാതെയായിരുന്നു അത് എന്നതുകൊണ്ട്
കുറ്റകൃത്യങ്ങൾ മൂർത്തമായി നിർവചിക്കാതെ പോയി. ഇത് രണ്ടുതാക്കപ്പെട്ടതോടെ യുക്തിപരമായ നിയന്ത്രണങ്ങളെ കൂടി അഭിസംബോധന ചെയ്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഇതേ നിർവചനമില്ലായ്മയാണ് കേരള പോലീസ് ആക്ടിലെ 118-ലും ഉള്ളത്. ശ്രീ രാജീവ് ചൂണ്ടിക്കാണിച്ച എല്ലാ കേസുകളും ഇപ്പോഴത്തെ 118-യുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലും ഉണ്ടാകും. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഉറപ്പല്ല വേണ്ടത്, ഈ വകുപ്പ് പിൻവലിച്ച് മാതൃക കാണിക്കുകയാണ് വേണ്ടത്. ന്യൂസ് അവസാനിക്കുന്നു. ഇനി നേരണ്ടായി.